എല്ലാവർക്കും ജോയിൻ ആയോ? മാതാജി ക്ലാസ് സ്റ്റാർട്ട് ചെയ്യട്ടെ. 5 പേര് തന്നെയല്ലേ ഉള്ളു മാതാജി? എല്ലാരും ആയോ മാതാജി? ഹരേ കൃഷ്ണ. കൃഷ്ണ. ഓമജ്ഞാനതിമിരാന്തസ്യ നാനാഞ്ജനാശലാകയാ ചക്ഷുർദീപിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീപ്രപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ. ശ്രീരൂപം സാഗരജാതം സാഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദൻ ഡിസ്കൗണ്ട് ഭക്തി വൈഭവ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം സുഗമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം പുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗീൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ഠാരക മദ്ഭാഗ്യ മതാനന്ദ നമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം की जय श्री प्रभुपाद की जय. श्रीमദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 2 ദിവ്യത്വവും ദിവ്യ സേവനം. ശ്ലോകം 11 മുതൽ നോക്കാം. 1 മുതൽ 10 വരെ ഉള്ളതിൽ നമ്മൾ എന്തൊക്കെയാ പഠിച്ചതെന്ന് ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? ഹരേ കൃഷ്ണ. ഒന്ന് പറയാമോ? ബ്രീഫായിട്ട് പറഞ്ഞാൽ മതി. ജസ്റ്റ് നമ്മള് 2 ചോദ്യത്തിന്റെ ഉത്തരം കണ്ടു അതിനകത്ത്, ഇല്ലേ? ഒന്ന് പറയാമോ? ഹരേ കൃഷ്ണ മാതാജി. നമ്മുടെ പരമമായ ധർമ്മം അല്ലേ മാതാജി? പരമമായ ധർമ്മം സവൈപുംസ പരോധർമ്മ യഥോർ ഭക്തിർ അധോക്ഷജ അഹൈതിക പ്രതികത ഏ ആത്മസുപ്രസിദ്ധി. നിർവിഘ്നവും നിർവിഘ്നവും ഫലം ഇച്ഛിക്കാതെയുള്ള ഒരു സേവനമായിരിക്കണം ഭഗവാന്റെ സേവനം. അങ്ങനെയാണ്, അതുകൊണ്ടാണ് ആത്മാവ് തൃപ്തിയാകുന്നത്. ആദ്യത്തെ ഇതില് 7ാമത്തെ ശ്ലോകത്തിൽ എന്താ ഉത്തരം പറഞ്ഞത്? 7ാമത്തെ ശ്ലോകത്തിലാണ് അടുത്തത് പറഞ്ഞത്. വാസുദേവേ ഭഗവതി ഭക്തിയോഗം പ്രയോജിതഃ ജനയത്യാശു വൈരാഗ്യം നാനം ചായത ഹൈതു. എന്താ അവിടെ പറഞ്ഞിരിക്കുന്നത്? പരമദിവ്യോത്തം പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനെ ഭക്തിയുടെ സേവന സമർപ്പണത്തിലൂടെ അഹൈതുക ജ്ഞാനവും വൈരാഗ്യവും തൽക്ഷണം ഒരാൾ ആർജിക്കുന്നു. അത് ഏത് ചോദ്യത്തിനുള്ള ഉത്തരവാണ്? ഓർമ്മയില്ല?
ഹരേ കൃഷ്ണ. രണ്ടാമത്തെ ചോദ്യം എന്തായിരുന്നു? എല്ലാവരുടെയും സംതൃപ്തിക്കായി സർവ്വ വേദശാസ്ത്രങ്ങളുടെയും വിശിഷ്ട അന്തസത്ത എന്താണെന്ന് ദയവായി വിശദീകരിക്കുക. അല്ലെ, എന്താണ് അന്തസത്ത? എന്താണ് ശരിക്കും? ശ്രീമദ് ഭാഗവതം തന്നെയാണ്. എല്ലാ വേദങ്ങളുടെയും പരിപക്വ ഫലം അന്തസത്ത ആയിട്ടുള്ളത് ശ്രീമദ് ഭാഗവതമാണ്. ആ ഭാഗവതത്തിൽ എന്താണ് പറയുന്നത്? ഭക്തിയോഗം തന്നെയാണ്, അല്ലെ, ഭക്തി ചെയ്യാൻ തന്നെയാണ് നമുക്ക് ഭാഗവതം മുഴുവനും പറഞ്ഞു തരുന്നത്. അപ്പൊ നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. 11ാമത്തെ ശ്ലോകം നോക്കാം. ഇതിനകത്ത് ശ്ലോകം കാണുന്നില്ല, അപ്പൊ ഞാൻ ശ്ലോക പുസ്തകം നോക്കി വായിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. വദന്തി തത്ത്വവിദസ്തതത്വം യജ്ഞാനമദ്വയം ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനിതി സത്യതേ. ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ് തോന്നുന്നു, പഠിക്കാനുള്ളതായിരിക്കണം. ഇവിടെ എന്താ പറയുന്നത്? നിരപേക്ഷ സത്യം ഗ്രഹിച്ച നാനിയായ അതീന്ദ്രിയവാദികൾ ഈ അദ്വൈത തത്വത്തെ ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ എന്നിങ്ങനെ സംബോധന ചെയ്യുന്നു. നാനിയായിട്ടുള്ള അതീന്ദ്രിയവാദികളായിട്ടുള്ള ആളുകള് ഭഗവാനെ 3 കാറ്റഗറൈസേഷനിലാണ് പറഞ്ഞു തരുന്നത്, അല്ലെ. ആദ്യത്തെ സ്റ്റെപ്പിൽ എന്താണ്? ബ്രഹ്മൻ എന്ന സ്റ്റേജാണ് ആദ്യം വരുന്നത്. രണ്ടാമത് ഈ ബ്രഹ്മൻ എന്ന സ്റ്റേജിൽ ആരാണ് നമ്മള് ഭഗവാനെ ആരാധിക്കുന്നത്? അവ്യക്തിഗതവാദികൾ, അല്ലെ. ഭഗവാൻ ഒരു രൂപമില്ല എന്ന് വിചാരിച്ച് ഭഗവാനെ ആരാധിക്കുന്ന ആളുകള്, ഭഗവാന് രൂപമില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഭഗവാനെ ആരാധിക്കുന്ന ആളുകള് ബ്രഹ്മം എന്ന കാറ്റഗറിയിലാണ് ഭഗവാനെ കാണുന്നത്, അല്ലെ. അവർക്ക് അതിനപ്പുറത്തോട്ട് ബ്രഹ്മം ശരിക്കും എന്താണ്? ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന എഫൾജൻസ്, അല്ലെ, ആ ഒരു പ്രകാശം, ആ ഒരു പ്രകാശത്തെ മാത്രമേ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളൂ? കാണാൻ പറ്റുന്നുള്ളൂ. കാരണം എന്തുകൊണ്ടാണ്? അവർക്ക് ഭഗവാനെ രൂപമില്ല എന്ന് വിശ്വസിക്കുമ്പോൾ ഭഗവാൻ എന്താ പറഞ്ഞിരിക്കുന്ന ഭഗവത്ഗീതയില്? നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃതഃ മോഹോയം നാഭിജാനാതി ലോകോ മാമജമവ്യയം. അല്ലെ, ഭഗവാന് സ്വാതന്ത്ര്യമുണ്ട്. ആർക്ക് മുന്നിൽ പ്രകാശിതനാവണം, ആർക്ക് മുമ്പിൽ പ്രകാശിതനാവണ്ട എന്ന് ഭഗവാനാണ് തീരുമാനിക്കുന്നത്. അപ്പൊ ഭഗവാൻ ആർക്ക് മുന്നിൽ ആണോ പ്രകാശിതന, അത് ആർക്കാണ് ചെയ്യുക? ഭഗവാൻ ഭഗവത്ഗീതയില് 11ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കണമെങ്കിൽ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞിരിക്കുന്നു? ഭക്തിയുത സേവനത്തിലൂടെ മാത്രമേ, അല്ലെ, ഭക്തി ഒറ്റ ഒന്നുകൊണ്ട് മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുള്ളൂ എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ എന്ത് വേണം? ഭക്തിയുത സേവനം ചെയ്യണം. ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാനെ അറിയാൻ സാധിക്കുള്ളൂ. അപ്പൊ അല്ലാതെ അതായത് മായാവാദികൾ അല്ലെങ്കിൽ ഭഗവാൻ രൂപമില്ല എന്ന് വിചാരിക്കുന്നവര് ഭഗവാനെ ബ്രഹ്മം എന്ന തലത്തിൽ മാത്രമേ അറിയാൻ സാധിക്കൂ. ഇനി ആർക്കാണ് പരമാത്മാവ് എന്ന കാറ്റഗറിയിലേക്ക് വരാൻ പറ്റുക? അങ്ങനെ ഭഗവാനെ ആരാധിക്കാൻ പറ്റുക? യോഗികൾ, അല്ലെ. പരമാത്മാവില് ധ്യാനിക്കുന്ന യോഗികളുണ്ട്. കുറെ തപസ്സൊക്കെ അനുഷ്ഠിച്ച് അവര് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് മുഴുവൻ എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിരിക്കുന്ന ഭഗവാനെയാണ്. അപ്പൊ അവർക്ക് ആ ഒരു കാറ്റഗറി വരെ അവർക്ക് മനസ്സിലാവാൻ സാധിക്കുള്ളൂ. അപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെപ്പോലെ ഒരു വ്യക്തിയാണ്. എന്നാൽ ഭഗവാൻ നമ്മളെ പോലെയുള്ള ഒരു ഇന്ദ്രിയങ്ങളൊക്കെ ഉള്ളൊരു ശരീരമല്ല. ഭഗവാനും ശരീരമുണ്ട്, നമുക്ക് ശരീരമുണ്ട്. പക്ഷെ നമ്മുടേതിന്റേതും ഭഗവാന്റേതിന്റേതും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നമ്മുടെ ശരീരവും ആത്മാവും ഡിഫറെന്റ് ആണ്. ഭഗവാന്റേത് ആ ഡിഫറൻസ് ഇല്ല. ഭഗവാന്റെ ശരീരവും ഭഗവാൻ തന്നെയാണ്, ഭഗവാന്റെ ആത്മാവും എല്ലാം ഒരേ ഇതാണ്. സത്ത് ചിത്ത് ആനന്ദമാണ് ഭഗവാൻ. അതാണ് ആ വ്യത്യാസം ഉള്ളത്. അപ്പൊ അങ്ങനെ ആ രീതിയിൽ ആരാധിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാൻ ആരാണെന്ന് മനസ്സിലാക്കി ഭഗവാന് സേവനം അനുഷ്ഠിച്ചു തുടങ്ങണം. അപ്പോഴും മാത്രം ഭക്തന്മാർക്കാണ് ഭഗവാനെ ഭഗവാൻ എന്ന കാറ്റഗറിയിൽ മനസ്സിലാക്കാൻ സാധിക്കുക. ഇവിടെ ഉദാഹരണം പറഞ്ഞിരിക്കുകയാണ്, ഒരു ഗ്ലാസ് പാൽ. ഇവിടെ പാൽ എങ്ങനെയൊക്കെ മനസ്സിലാക്കാം? അതിന്റെ വിവരണത്തെ കുറിച്ച് കേൾക്കൽ, അതിന്റെ ഘടന കാണുക, സ്പർശിക്കുക, മണക്കുക, അത് രുചിക്കുന്നതിലൂടെ ആത്യന്തിക അനുഭവം. അതായത് നമുക്ക് പാൽ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാലേ, നല്ല വെളുത്തിട്ടാണ് പാല്, അല്ലെ. അതിന്റെ വിവരണത്തെ കുറിച്ച് അത് നല്ല എന്താ പറയാ, പോഷക മൂല്യം ഉള്ളതാണ് എന്നൊക്കെ പറഞ്ഞ് അതിന് മധുരമുണ്ട്, അത് നല്ല മധുരം ഉള്ളതാണ് പാല് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഇമാജിൻ ചെയ്യും, അല്ലെ. അങ്ങനെ പാലിനെ കുറിച്ച് മനസ്സിലാക്കാം. പിന്നെ കാണിച്ചു കൊടുക്കുക, അല്ലെ. പാൽ ഇതാ മുന്നിൽ വെച്ച് കാണിച്ചു കൊടുക്കാണ്. പാലിന്റെ ഘടന കാണുക, അത് സ്പർശിക്കുക, മണത്ത് നോക്കുക, ഇങ്ങനെയൊക്കെ പാലിനെ കുറിച്ച് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ അത് കുടിച്ചു നോക്കിയാലാണ് അതിന്റെ യഥാർത്ഥ രുചി മനസ്സിലാവുക, അല്ലെ. അല്ലാണ്ട് നമുക്കിത് എത്ര കണ്ടാലും മണത്ത് നോക്കിയാലും ഒന്നും അതിന്റെ റിയൽ ആയിട്ടുള്ള ആ ഒരു ടേസ്റ്റ് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അത് രുചിക്കുന്നപ്പോഴാണ് നമ്മളത് ശരിക്കും എന്താണ് പാലെന്ന് നമുക്ക് പറയാൻ പറ്റുക. നമ്മള് പണ്ട് കഥ പറഞ്ഞു തരാറുണ്ട്. എന്താണ്, ദ്രോണാചാര്യരുടെ മകൻ അശ്വത്ഥാമാവ് അരി അരച്ച് കലക്കിയ മാവ് കുടിച്ചിട്ട് ഞാനും പാല് കുടിച്ചു എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പൊ പാൽ എന്താണെന്ന് അറിയാത്ത ഒരാൾക്ക് അങ്ങനെയാണ് തോന്നുന്നത്, അല്ലെ. പാലിന്റെ നിറം മാത്രമാണ് പാലെന്ന് തോന്നുന്നത്.
അപ്പൊ അതുപോലെ ഇവിടെ അത് വ്യക്തമായിട്ട് പറഞ്ഞു തരികയാണ്. അതായത് ബ്രഹ്മം എന്ന തലത്തിലുള്ള ആള് എങ്ങനെയാണ്, അതിനെ കുറിച്ച് കേട്ട് അത് ജസ്റ്റ് ഒന്നും കണ്ടിട്ടില്ല, അനുഭവിച്ചറിഞ്ഞിട്ടില്ല. അതുപോലെ പരമാത്മാവ് എന്ന തലത്തിലുള്ള ആള് എങ്ങനെയാണ് കാണുന്നത്, അതിനെ കാണുന്നുണ്ട്, സ്പർശിക്കുന്നുണ്ട്, മണത്ത് നോക്കുന്നുണ്ട്, പക്ഷെ എന്നാലും രുചിക്കുന്നില്ല. ഭക്തൻ എന്താ ചെയ്യുന്നത്, അത് രുചിക്കുകയാണ് ചെയ്യുന്നത്. ആ രീതിയിലാണ് ഭഗവാനെ മനസ്സിലാക്കുന്നത്. അതുപോലെ കൃഷ്ണനെ സമീപിക്കുമ്പോൾ മാനസിക ഊഹാപോഹങ്ങൾ അത് ബ്രഹ്മം എന്ന തലത്തിലും ധ്യാനം പരമാത്മാവ് എന്ന തലത്തിലും ഭക്തിത സേവനത്തിലൂടെ ഭഗവാൻ എന്ന തലത്തിലും നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കും. നിരപേക്ഷ സത്യം കാര്യവും കാരണവുമാകുന്നു. അവ തമ്മിൽ ഗുണപരമായി യാതൊരു വ്യത്യാസവുമില്ല. ആകയാൽ ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ എന്നിവയെല്ലാം ഗുണപരമായി ഏകവും അഭിനവുമാകുന്നു. ഉപനിഷത്ത് വിദ്യാർത്ഥികൾ അമൂർത്തക ബ്രഹ്മമായും യോഗികൾ ഒരു പ്രത്യേക സ്ഥല വിഭാഗങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന പരമാത്മാവായും ഭക്തന്മാർ ഭഗവാനായും സാക്ഷാത്കരിക്കുന്നു എന്ന് പർപ്പോട്ടില് ശിലപ്രഭുപാദർ പറഞ്ഞിരിക്കുന്നു. അതുപോലെ സൂര്യദേവന് സൂര്യരശ്മികൾ എന്നതുപോലെയാണ് ഭഗവാന് ബ്രഹ്മം. ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന എഫൾജൻസ് ആണ് ബ്രഹ്മം എന്ന് പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്ശ്രദ്ധദാനാ മുനയോ ജ്ഞാനവൈരാഗ്യയുക്തയാ പശ്യന്ത്യാത്മനി ചാത്മാനം ഭക്ത്യാ ശ്രുതഗൃഹീതയാ. ജ്ഞാനത്താലും വൈരാഗ്യത്താലും പൂർണ്ണസജ്ജനായ ഗൗരവമുള്ള ജിജ്ഞാസുവായ വിദ്യാർത്ഥി അഥവാ മുനി വേദാന്ത ശ്രുതിയിലൂടെ താൻ ശ്രവിച്ചതെന്തോ അതിന്റെ അടിസ്ഥാനത്തിൽ ഭക്തിയുടെ സേവന സമർപ്പണത്തിലൂടെ ആ നിരപേക്ഷ സത്യത്തെ സാക്ഷാത്കരിക്കുന്നു. അപ്പോ ജ്ഞാനത്താലും വൈരാഗ്യത്താലും പൂർണ്ണസജ്ജനായ ഒരു ഗൗരവമുള്ള ജിജ്ഞാസുവായ വിദ്യാർത്ഥി അഥവാ മുനി വേദാന്ത ശ്രുതിയിലൂടെ നമ്മൾ എന്താണോ ശ്രമിച്ചിരിക്കുന്നത് അതിന്റെ അടിസ്ഥാനത്തിൽ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നു. ഭക്തിയുത സേവനത്തിലൂടെ അതിലേർപ്പെട്ടാൽ മാത്രമേ എന്ത് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ, നമുക്ക് നിരപേക്ഷ സത്യമായിട്ടുള്ള ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ആ പരമസത്യത്തെ നമുക്ക് എങ്ങനെ സാക്ഷാത്കരിക്കാൻ കഴിയും? ശ്രീമദ് ഭാഗവതം 1:2-7 ഭക്തി അനുഷ്ഠിക്കുന്നതിൽ ഒരാൾക്ക് ജ്ഞാനവും വൈരാഗ്യവും ലഭിക്കുമെന്ന് നാം മനസ്സിലാക്കുന്നു. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, രണ്ടാമത്തെ അധ്യായത്തിൽ 7ാമത്തെ ശ്ലോകം, ഭക്തിയോഗം അനുഷ്ഠിക്കുന്നതിലൂടെ തന്നെ ഒരാൾക്ക് എന്ത് കിട്ടുന്നു, ജ്ഞാനവും വൈരാഗ്യവും രണ്ടും ഫ്രീ ആയിട്ട് കിട്ടാണ് ചെയ്യുന്നത്. ഭഗവാനെ ഭക്തി ചെയ്യുക മാത്രം നമ്മൾ ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും, ജ്ഞാനവും കിട്ടും, വൈരാഗ്യവും കിട്ടും. ജ്ഞാനത്തിലൂടെയും വൈരാഗ്യത്തിലൂടെയും ഒരാൾക്ക് പരമമായ സത്യം സാക്ഷാത്കരിക്കാൻ കഴിയും, ഒരാൾക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ ഈ ഭക്തി ചെയ്യുമ്പോൾ കിട്ടുന്ന ബൈ പ്രോഡക്റ്റ് ആണ് എന്ത്, ഈ വൈരാഗ്യവും അതുപോലെ യഥാർത്ഥ ജ്ഞാനവും. നമ്മൾ ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ബൈ ഡിഫോൾട്ട് ആയിട്ട് കിട്ടുന്ന ഒരു പ്രോഡക്റ്റ് ആണ് ഈ രണ്ടും, ജ്ഞാനവും വൈരാഗ്യവും. കാരണം എന്തുകൊണ്ടാണ്, ഭഗവാൻ സ്വയമേവ നമ്മള് ഭക്തി രസാമൃത സിന്ധുവിന്റെ ശ്ലോകത്തിൽ പഠിക്കുന്നുണ്ടല്ലോ, എന്താണ് ഓർമ്മ ഉണ്ടാർക്കെങ്കിലും? അത് ശ്രീകൃഷ്ണ നാമാദീന ഭവേദ്രാഹ്യം ഇന്ദ്രിയൈഹി സേവോന്മുഖേഹി ജിഹ്വാദൗ സ്വയമേവ സ്ഫുരത്യതഃ. അല്ലെ, ഭഗവാന് സേവനം ചെയ്യുമ്പോഴാണ് നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം സ്വയമേവ സ്ഫുരത്യതഃ. അല്ലാണ്ട് നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയണം, അല്ലെങ്കിൽ അങ്ങനെ ഞാൻ ബൈഹാർട്ട് പഠിച്ചിട്ട് അങ്ങനെയൊന്നും നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഭഗവാനെ നമ്മളെ ഒരു ഗുരുവിനെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് ഗുരു എന്താണോ പറയുന്നത് അതിനനുസരിച്ച് നമ്മൾ ഭഗവാനെ സേവനം ചെയ്യുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ഭഗവാൻ തരുന്നതാണ് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം. ശ്രുതഗൃഹീതയ, ശ്രുതികൾ വഴി ലഭിക്കുന്ന ജ്ഞാനം അല്ലെങ്കിൽ ആത്മീയ ഗുരുവിൽ നിന്ന് കേൾക്കുന്നതിലൂടെ ലഭിക്കുന്ന ജ്ഞാനം വഴി ഒരാൾക്ക് ഭഗവാനെ സാക്ഷാത്കരിക്കാൻ സാധിക്കും. അപ്പൊ ഭഗവാനെ സാക്ഷാത്കരിക്കാൻ എന്താണ്, ഗുരുവിലൂടെ കിട്ടുന്ന ജ്ഞാനം. ടെക്സ്റ്റുള്ള കുറച്ച് ഭാഗമായിരിക്കാം. ഭൗതിക സംസർഗത്തിൽ നിന്നുള്ള വിരക്തിയോട് കൂടിയ പൂർണ്ണ ജ്ഞാനത്തിൽ അധിഷ്ഠിതവും വേദാന്ത ശ്രുതിയുടെ ശ്രവണത്തിലൂടെ ദൃഢീകൃതവുമായ ഭക്തിയുടെ സേവനം മാത്രമേ ഗൗരവമുള്ള ജ്ഞാന ജിജ്ഞാസുസ്രവുമായ ഒരു വിദ്യാർത്ഥിക്ക് നിരപേക്ഷ സത്യത്തെ സാക്ഷാത്കരിക്കാനുള്ള പരിപൂർണമായ മാർഗം. ആകയാൽ ഭക്തിയുടെ സേവനം അല്പജ്ഞാനികളായ അതീന്ദ്രിയവാദികളെ ഉദ്ദേശിച്ചുള്ളതല്ല. ഭക്തരിലും 1ാം തരം, 2ാം തരം, 3ാം തരം എന്നിങ്ങനെ 3 വിഭാഗങ്ങളുണ്ട്. അപ്പൊ ഭക്തരില് 3 കാറ്റഗറി ഉണ്ടല്ലേ. ഒന്ന് കനിഷ്ഠ, മറ്റൊന്ന് മധ്യമ, മൂന്നാമത്തേത് ഉത്തമ ഭക്തര്. അങ്ങനെ 3 കാറ്റഗറി ഉണ്ട് ഭക്തന്മാരില്. 3ാം തരം എന്നിങ്ങനെ 3 വിഭാഗങ്ങളുണ്ട്. 3ാം തരം ഭക്തർ അഥവാ അഭിനവ ഭക്തർ ജ്ഞാനമില്ലാത്തവരും ഭൗതിക സംസർഗത്തിൽ നിന്നും മുക്തരാകാത്തവരും എന്നാൽ പ്രാഥമിക മാർഗമായ വിഗ്രഹാരാധനയിൽ മാത്രം ആകൃഷ്ടരായവരുമാണ്. അപ്പൊ കനിഷ്ഠ ഭക്തർ എന്താ ചെയ്യുന്നത്, അമ്പലത്തിൽ പോകും മാത്രം അല്ലെ, അവർക്ക് എന്തറിയില്ല,
ഭഗവാന് സേവനം ചെയ്യണമെന്നോ ഭഗവാൻ ഒരു വ്യക്തിയാണെന്നോ ഒരറിവും കനിഷ്ഠ ഭക്തർക്ക്, തുടക്കക്കാരായിട്ടുള്ള പ്രാരംഭകരായിട്ടുള്ള ഭക്തന്മാർക്ക് ഇല്ല. പ്രാഥമികം അവരെ ഭൗതിക ഭക്തർ എന്ന് അഭിസംബോധന ചെയ്യാം. ഭൗതിക ഭക്തർ അതീന്ദ്രിയ ലാഭത്തെക്കാൾ അധികം ഭൗതിക നേട്ടത്തിൽ അഭിനിവേശമുള്ളവരായിരിക്കും. രണ്ടാം തരം അവസ്ഥയിൽ പരമദിവ്യോത്തമ പുരുഷൻ, ഭഗവത് ഭക്തൻ, അജ്ഞാനി, അസൂയാലു എന്നിങ്ങനെ ഭക്തി മാർഗത്തിലുള്ള 4 തത്വങ്ങളെ ഭക്തൻ വേർതിരിച്ചു കാണുന്നു. അപ്പോ രണ്ടാമത്തെ കാറ്റഗറി, അതായത് മധ്യമ ഭക്തൻ എന്ന് പറയുമ്പോൾ ആ വ്യക്തിക്ക് മനസ്സിലാവും അല്ലെ, ആരാണ് ഭക്തൻ, ആരാണ് അഭക്തൻ എന്നുള്ളതൊക്കെ, ആരാണ് ഭൗതികവാദി, ആരാണ് ജ്ഞാനി, ഇതൊക്കെ നമുക്ക് ആ ഒരു ആളുമായിട്ടുള്ള സംസർഗത്തിൽ നമുക്ക് മനസ്സിലാവും. അപ്പൊ അങ്ങനെ സംസർഗത്തിൽ വരുമ്പോ അവർ എന്ത് ചെയ്യും? ഭക്തന്മാരോട് മാത്രം അടുപ്പമുണ്ടാക്കും, മറ്റുള്ളവരെയൊക്കെ മാറ്റി നിർത്തും, ഈ മധ്യമ ഭക്തരായിട്ടുള്ളവര്. എന്നാൽ ശുദ്ധഭക്തന്മാർ എന്താ ചെയ്യാ? ഭാഗവത് എന്നാൽ ഭക്തൻ എന്ന വ്യക്തിത്വത്തെ, മറ്റൊന്ന് ഭാഗവതം എന്ന സന്ദേശവും. അതിനാൽ 3-ാം തരം ഭക്തർ ഭക്തിയുടെ സേവന നിർദ്ദേശങ്ങളുടെ അഭ്യസനത്തിനായി ഭക്തൻ എന്ന വ്യക്തിയുടെ സമക്ഷം ചെല്ലേണ്ടതാകുന്നു. സെക്കൻഡ്. ഫസ്റ്റ് ക്ലാസ് ഭക്തന്മാരെ കുറിച്ച് ഇതിൽ എടുത്ത് പറഞ്ഞിട്ടില്ല. അതായത് ഉത്തമ ഭക്തന്മാരെന്ന് പറഞ്ഞാൽ അവർക്ക് ആരെയും കാറ്റഗറൈസേഷൻ ഇല്ല അല്ലെ. അത് ഇവിടെയാണ് പറഞ്ഞിരിക്കുന്നത്. ഭഗവത്ഗീതയിൽ 5-ാമത്തെ അധ്യായത്തിൽ 18-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നു, വിദ്യാ വിനയ സമ്പന്നേ ബ്രാഹ്മണേക വിഹസ്തിനി ശുനി ചൈവശപാകേ ച പണ്ഡിത സമദർശിനഃ. അതായത് പണ്ഡിതനായിട്ടുള്ള വ്യക്തി, ഉത്തമ ഭക്തനായിട്ടുള്ള വ്യക്തി എന്താ ചെയ്യുന്നത്? എല്ലാവരിലും ഭഗവാനെ ദർശിക്കും അല്ലെ. അവർക്ക് ഒരു കാറ്റഗറൈസേഷനും ഇല്ല, ഭക്തനെന്നോ അഭക്തനെന്നോ. എല്ലാവരോടും ഭഗവാനെ കുറിച്ച് പറയുകയും ഭഗവാന്റെ പ്രസാദം കൊടുക്കുകയും അത് ചെയ്യാൻ സാധിക്കുന്ന ആളാണ് ആര്? ഉത്തമ ഭക്തൻ. പക്ഷെ ഈ ഉത്തമ ഭക്തന് വേറൊരു പ്രത്യേകത കൂടെയുണ്ട്. ഒരു ഉത്തമ ഭക്തനെ കണ്ടു കഴിഞ്ഞാൽ ഒരു അഭക്തന് പോലും ഉള്ളിൽ എന്ത് ചെയ്യും? ഭക്തി ഉണ്ടാവും അല്ലെ. അവർക്ക് പോലും നാമം ജപിക്കാൻ തോന്നും. അതാണ് ഒരു ഉത്തമ ഭക്തന്റെ പ്രത്യേകത പറയുന്നത്. ഇനി ഇവിടെ ഭാഗവതത്തില് വേറൊരു കാര്യം പറയേണ്ടത്, അതായത് ഭാഗവതം ആരിൽ നിന്ന് ശ്രവിക്കണം? ശ്രീമദ് ഭാഗവതത്തിൽ ഉദ്ബോധിപ്പിച്ചിരിക്കുന്ന ഭഗവാന്റെ ദിവ്യ സന്ദേശങ്ങൾ സംശയാതീതമായും അതീന്ദ്രിയ വിഷയങ്ങളാകുന്നു. ഇപ്രകാരമാണെങ്കിലും അത്തരം അതീന്ദ്രിയ വിഷയങ്ങൾ അവയെ ജീവിതവൃത്തിയായി സ്വീകരിച്ച ഒരാളിൽ നിന്നും കേൾക്കരുത്. അത്തരം ഒരാൾ പാമ്പിന്റെ നാവിനാൽ തീണ്ടപ്പെട്ട പാൽ എന്ന പോലെ അവയെ നശിപ്പിക്കുന്നു. ശ്രവണം ചെയ്യാതെയും നിർദ്ദേശങ്ങൾ പാലിക്കാതെയുമുള്ള ഭക്തി സേവന പ്രകടനം മൂല്യമില്ലാത്തതായി തീരുന്നു. അതിനാൽ അത് ഭക്തിയുടെ സേവന പാതയിൽ ഒരു തരത്തിൽ വിഘ്നമായി തീരുന്നു. ആകയാൽ ശ്രുതി, സ്മൃതി, പുരാണം അഥവാ പഞ്ചരാത്രം എന്നീ പ്രമാണങ്ങളിൽ ഭക്തിയുടെ സേവനം സുസ്ഥാപിതമാകാത്ത പക്ഷം അത്തരത്തിലുള്ള ഭക്തിയുടെ സേവന പ്രദർശനത്തെ തൽക്ഷണം തിരസ്കരിക്കണം. അപ്പൊ ഭക്തിയുടെ സേവനം എങ്ങനെയാ ചെയ്യേണ്ടത്? ശ്രുതി അല്ലെ, ശ്രുതിയിലൂടെ വേണം അത്. ശ്രുതി, സ്മൃതി, പുരാണം ഇതിലൂടെ നമ്മൾ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണം. ഇതില്ലാതെ, അതുപോലെ അത് കേൾക്കേണ്ടത് ആരിൽ നിന്നായിരിക്കണം? ഭഗവാന്റെ ഭക്തന്മാരിൽ നിന്നായിരിക്കണം അല്ലെ. ഗുരു ശിഷ്യ പരമ്പരയിലൂടെ വന്നിട്ടുള്ള യഥാർത്ഥ ആധ്യാത്മിക ആചാര്യനിൽ നിന്ന് വേണം നമ്മള് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട്. അതല്ലാതെ ഭാഗവതം നമ്മള് ഒരു എന്താ പറയാ, ഒരു പ്രൊഫഷൻ ആയിട്ട് സ്വീകരിച്ചിട്ട് പണത്തിന് വേണ്ടിയിട്ട് ഭാഗവതം പറയുന്ന ആളുകളുടെ അടുത്ത് നിന്ന് നമ്മൾ ഭാഗവതം കേൾക്കുമ്പോൾ അതിനെ ഏതിനോടാ ഉപമിച്ചിരിക്കുന്നത്? പാമ്പ് തൊട്ട പാല് അല്ലെ. പാമ്പ് തൊട്ട് വിഷമാണ് അതിലേക്ക് വരിക അല്ലെ. അതുപോലെയാണ് പറയുന്നതൊക്കെ ഭാഗവതം തന്നെയാണ്, ഭഗവാനെ സംബന്ധിക്കുന്നത് തന്നെയാണ്. പക്ഷെ അതിൽ വിഷം ചേർന്ന് പോയാൽ എന്ത് ചെയ്യും അല്ലെ. അതുപോലെയാണ് ഒരു അഭക്തന്മാർ അല്ലെങ്കിൽ ഭാഗവതം പറയുന്നത് ഒരു പണത്തിന് വേണ്ടിയിട്ട് ഭാഗവതം പറഞ്ഞു തരുന്ന ആളുകളിൽ നിന്ന് ഭാഗവതം കേൾക്കുമ്പോൾ സംഭവിക്കുന്നത്. അതുകൊണ്ട് ഒരു ഭക്തരിൽ നിന്ന് വേണം ഭാഗവതം കേൾക്കാൻ. അതുപോലെ ശ്രവണം അത് ഇല്ലാതിരിക്കാൻ പാടില്ല അല്ലെ. ശ്രവണം എന്തായാലും ചെയ്യണം. ആരിൽ നിന്ന് ശ്രവിക്കണം? യഥാർത്ഥ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വന്നിട്ടുള്ള ആചാര്യന്മാരിൽ നിന്ന് നമ്മൾ ഭാഗവതം ശ്രവിക്കണം. അത് ശ്രേഷ്ഠ വർണ്ണാശ്രമ വിഭാഗശഃ സ്വനുഷ്ഠിതസ്യ ധർമ്മസ്യ സംസിദ്ധിർഹരിതോഷണം. ഇവിടെ എന്താ പറയുന്നേ? ഭഗവാൻ ഹരി സംസിദ്ധിർ ഹരിതോഷണം അല്ലെ. അല്ലയോ ദ്വിജശ്രേഷ്ഠ, ജീവിത വ്യവസ്ഥയും ആശ്രമ വ്യവസ്ഥയും വർണ്ണ വ്യവസ്ഥയും ജാതി വ്യവസ്ഥ അടിസ്ഥാനമാക്കിയുള്ള നിർദ്ദിഷ്ട സ്വധർമ്മ കർമ്മ വർണ്ണാശ്രമ വ്യവസ്ഥയ്ക്ക് അനുസൃതമായ തൊഴിൽ സംബന്ധ പ്രവർത്തനങ്ങൾ നിർവഹണത്തിലൂടെ പരമദിവ്യോത്തമ പുരുഷനെ പ്രീതിപ്പെടുത്തുക എന്ന വിശിഷ്ടമായ പരിപൂർണത ഒരാൾക്ക് പ്രാപ്തമാകുന്നു. അപ്പോൾ നമ്മള്
നമുക്ക് ഓരോരുത്തർക്കും ഓരോ ധർമ്മം തന്നിട്ടുണ്ട് അല്ലെ. നമ്മൾ ആ സ്വധർമ്മം നമ്മൾ അനുഷ്ഠിക്കണം. ആ സ്വധർമ്മം അനുഷ്ഠിക്കുന്നതിലൂടെ ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നു, ഞാനാണ് ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ. ഭഗവാനാണ് ഈ 4 വർണ്ണങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ ആ 4 വർണ്ണങ്ങൾ എന്തിനാണ് ഉണ്ടാക്കിയിട്ടുള്ളത്? നമ്മൾ ഓരോരുത്തരുടെയും രുചിക്കനുസരിച്ച് അല്ലെ. നമ്മൾ ആരും ബൈ ഫോഴ്സ് നിങ്ങൾ ബ്രാഹ്മണനായിരിക്കട്ടെ അല്ലെങ്കിൽ നിങ്ങൾ ക്ഷത്രിയനായിരിക്കട്ടെ എന്ന് ഭഗവാൻ പറയുന്നില്ല. നമ്മുടെ ഗുണത്തിനനുസരിച്ചാണ് നമ്മൾ ആ കാറ്റഗറൈസിൽ വരുന്നത്. നമ്മൾ ബ്രാഹ്മണൻ എന്നോ അല്ലെങ്കിൽ ക്ഷത്രിയൻ എന്നോ വൈശ്യൻ എന്നോ ശൂദ്രൻ എന്നോ ഉള്ള ഇതിലേക്ക് വരുന്നത് നമ്മൾ ഏത് ഗുണത്തിലാണോ അതിനനുസരിച്ചാണ്. അപ്പൊ ഏത് ഗുണത്തിലുള്ള ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും ഭഗവാനെ പ്രീതിപ്പെടുത്താൻ സാധിക്കും. ഭഗവാൻ തന്നിട്ടുള്ള ആ വർണ്ണാശ്രമത്തിനനുസരിച്ച് നമ്മള് ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ അപ്പൊ ഭഗവാനെയാണ് പ്രീതിപ്പെടുത്തുന്നത് എന്നാണ് ഇവിടെ പറഞ്ഞിരുന്നത്. എന്താണ് ജീവിത വ്യവസ്ഥയും വർണ്ണാശ്രമ വ്യവസ്ഥയും അടിസ്ഥാനമാക്കിയുള്ള നിർദ്ദിഷ്ട കർമ്മ നിർവഹണത്തിലൂടെ പരമദിവ്യോത്തമ പുരുഷനെ പ്രീതിപ്പെടുത്തുക എന്ന വിശിഷ്ടമായ പരിപൂർണത ഒരാൾക്ക് പ്രാപ്തമാകുന്നു. കാരണം ഭഗവാൻ തന്നിട്ടുള്ളതാണ് അല്ലെ. അതുകൊണ്ട് അതുപോലെ ചെയ്യുവാണെങ്കിൽ ഭഗവാനെ പ്രീതിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. വർണ്ണാശ്രമത്തിന്റെ ഉദ്ദേശം പരമപുരുഷനായ കൃഷ്ണനെ പ്രീതിപ്പെടുത്തുക എന്നതാണ്. യഥാ തരോർമൂല നിഷേചനേന തൃപ്യന്തി തത്സഗന്ധ ഭുജാപശാഖാഃ പ്രാണോപഹാരാച യഥീന്ദ്രിയാണാം തഥൈവ സർവാർ പണമച്ചുതേജ്യ. വൃക്ഷത്തിന്റെ വേരിന് പകർന്നു കൊടുക്കുന്ന ജലം അതിന്റെ തായ്തടിയെയും ശിഖരങ്ങളെയും ചില്ലകളെയും മറ്റെല്ലാ ഭാഗങ്ങളെയും ശക്തമാക്കുന്നത് പോലെ ആമാശയത്തിൽ നൽകുന്ന ആഹാരം ശരീരത്തിലെ എല്ലാ ഇന്ദ്രിയങ്ങളെയും പോഷിപ്പിക്കുന്നത് പോലെ ഭക്തിയുടെ സേവനത്തിലൂടെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന് സമർപ്പിക്കുന്ന ആരാധനകൾ ആ പരമോന്നത വ്യക്തിത്വത്തിന്റെ ഭാഗങ്ങളായ ദേവന്മാരെയും യാന്ത്രികമായി സംതൃപ്തരാക്കുന്നു. ശ്രീമദ് ഭാഗവതം 4:31-14. ഇതിനകത്ത് പറയുന്നത് എന്താണ്? വൃക്ഷത്തിന്റെ വേരിന് വെള്ളം പകർന്നു കൊടുത്താല് അത് കമ്പും ചില്ലകളും അതുപോലെ ഇലകളും ഒക്കെ അത് പുഷ്ടിപ്പെടും അല്ലെ. അതുപോലെ ഭഗവാന് ഭക്തിയുടെ സേവനം നൽകുന്നത് പോലെ ചെയ്യുന്നതിലൂടെ എല്ലാ ദേവീദേവന്മാരെയും നമ്മള് തൃപ്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട് ഭഗവാന്റെ അംഗങ്ങളാണ് ആര്? ബാഹുക്കളിലാണ് ദേവീദേവന്മാർ ഇരിക്കുന്നത്. ഭഗവാന്റെ കൈകളിലാണ് ദേവീദേവന്മാരൊക്കെ സംതൃപ്തരായിട്ടിരിക്കുന്നത് അല്ലെങ്കിൽ പ്രൊട്ടക്റ്റഡ് ആയിട്ടിരിക്കുന്നത്. അതുപോലെ ഇവിടെ മറ്റൊരു ഉദാഹരണം കൂടെ പറയാണ്. എങ്ങനെയാണോ നമ്മൾ ആമാശയത്തിലേക്ക് അല്ലെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ വയറിലേക്ക് മാത്രമാണ് ഭക്ഷണം കൊടുക്കുന്നത്. ആരും നമ്മൾ കൈകൾ വണ്ണം വെക്കട്ടെ അല്ലെങ്കിൽ കാല് വണ്ണം വെക്കട്ടെ അല്ലെ അങ്ങനെയൊന്നും പറഞ്ഞ് നമ്മൾ ഭക്ഷണം കൈക്കും കാലിനും ഒന്നും കൊടുക്കുന്നില്ല. നേരെ ആഹാരം വയറിലേക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ശരീരത്തിലെ എല്ലാ ഭാഗവും ഒരുപോലെ പുഷ്ടിപ്പെടുന്നത് പോലെയാണ് ഭഗവാന് സേവനം അർപ്പിക്കുമ്പോൾ എല്ലാ ദേവന്മാരും സംതൃപ്തരാകുന്നു. ഇത് ശ്രീമദ് ഭാഗവതം 4-ാമത്തെ സ്കന്ധത്തില് 31-ാമത്തെ അധ്യായത്തില് 14-ാമത്തെ ശ്ലോകാണ് ഈ പറഞ്ഞിരിക്കുന്ന യഥാ സതരോർമൂല നിഷേചനേന പറയുന്ന ഈ ഒരു ശ്ലോകം. ഉദാഹരണം, മഹാരാജാവ് യുധിഷ്ഠിരനെ രാജാവായി സിംഹാസനസ്ഥനാക്കുന്നത് കണ്ട് ഭഗവാൻ കൃഷ്ണൻ സംതൃപ്തനായി. അപ്പൊ ഭഗവാന്റെ ഭക്തനാണ് മഹാരാജാവ് യുധിഷ്ഠിരൻ അല്ലെ. അത് സിംഹാസനത്തിൽ ആരോഹിതനായപ്പോ ഭഗവാൻ സന്തോഷമായപ്പോ ഇവിടെ ഈ ഒരു ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഭഗവാനെ പ്രീതിപ്പെടുത്തണം അല്ലെ. സംസിദ്ധിർ ഹരിതോഷണം, ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുക എന്നുള്ളത് നമ്മൾ നമ്മുടെ സ്വധർമ്മം ചെയ്യുമ്പോൾ ഭഗവാനെ, അതായത് യഥാർത്ഥ രീതിയിൽ നമ്മൾ ചെയ്യും. ആ രീതിയിൽ ചെയ്യുമ്പോൾ ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്നു. കാരണം ഭഗവാൻ പറഞ്ഞതിന് പ്രകാരമാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മള് ഭഗവത്ഗീതയിൽ കണ്ടു, അർജുനനോട് യുദ്ധം ചെയ്യാൻ പറഞ്ഞു. അർജുനന്റെ സ്വധർമ്മമാണ് അർജുനൻ ചെയ്യുന്നത് അല്ലെ. ആ യുദ്ധം ചെയ്തിട്ട് ഭഗവാൻ സന്തോഷായി. അതുപോലെ അതാണ് ഇവിടെ ഉദ്ദേശിച്ചത്. 15-ാമത്തെ ശ്ലോകം നോക്കാം. തസ്മാദേകേന മനസാ ഭഗവാൻ സാത്വതാം പതിഃ ശ്രോതവ്യകീർത്തിതവ്യശ്ച ധ്യേയഃ പൂജ്യശ്ച നിത്യതാം. ആകയാൽ ഒരാൾ ഏകാഗ്രമായി സദാ ഭക്ത സംരക്ഷകനായ പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ച് ശ്രവിക്കണം, പ്രകീർത്തിക്കണം, സ്മരിക്കണം, ആരാധിക്കണം. അപ്പോ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ശരിക്കും ഒരാൾക്ക് നന്മ വരാൻ എന്താണ് ചെയ്യേണ്ടത് അല്ലെ? ഭാഗവതത്തിലൂടെ പറഞ്ഞു തരുന്നത് മുഴുവനും ഭഗവാനെ കുറിച്ച്, എങ്ങനെ ഭഗവാന് ഭക്തിയുത സേവനം ചെയ്യണം എന്നതിനെ കുറിച്ച് തന്നെയാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നമ്മൾ എന്ത് ചെയ്യണം എന്നാണ് പറയുന്നത്? തസ്മാത് ഏകീന മനസ്സാ, നമ്മൾ ഏകാഗ്രചിത്തനായിട്ട് സദാ പരമനിരപേക്ഷ ഭക്ത സംരക്ഷകനായ ദിവ്യോത്തമ പുരുഷനെ കുറിച്ച് ശ്രവിക്കണം. ഭക്തന്മാരെ സംരക്ഷിക്കുന്ന ഭഗവാനെ കുറിച്ച് ശ്രവിക്കണം, കേൾക്കണം.
പ്രകീർത്തിക്കണം അല്ലെ, നമ്മള് കീർത്തിക്കണം, അതായത് പ്രകീർത്തിക്കണം, സ്മരിക്കണം. അപ്പൊ 3 കാര്യങ്ങൾ നവവിധ ഭക്തിയിൽ 3 കാര്യങ്ങളായി ഇവിടെ. എന്താണ്? ഒന്ന് ശ്രവണം, മറ്റൊന്ന് കീർത്തനം, പിന്നൊന്ന് സ്മരണം. ഈ 3 കാര്യങ്ങൾ ഇവിടെ പറയാണ്, ഈ ഒരു ശ്ലോകത്തിൽ തന്നെ പറയാണ്. നമ്മൾ എല്ലാ സമയത്തും ഏകാഗ്രമായ മനസ്സോടുകൂടി വളരെ കോൺസെൻട്രേറ്റഡ് ആയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് ഭഗവാന്റെ കാര്യങ്ങൾ, ഭഗവാനെ കുറിച്ചുള്ള കഥകൾ, ഭഗവാനെ കുറിച്ചുള്ള ലീലകൾ ഒക്കെ നമ്മൾ ശ്രവിക്കണം, പ്രകീർത്തിക്കണം, സ്മരിക്കണം, ആരാധിക്കണം. നമ്മൾ ആരാധിക്കുകയും വേണം എന്നും പറയുന്നു. യദനുധ്യാസിന യുക്ത പരമദിവ്യോത്തമ പുരുഷൻ. 15ാമത്തെ ശ്ലോകം ഇവിടെ പറയുന്നു, ശ്രവണം, കീർത്തനം, സ്മരണം, ആരാധന എന്നീ 4 പ്രവർത്തനങ്ങൾ പൊതുകർമ്മങ്ങളാകുന്നു. ഈ ജീവിത തത്വ അഭാവത്തിൽ ആർക്കും നിലനിൽപ്പില്ല. ജീവാത്മാക്കളുടെ പ്രവർത്തനങ്ങളിൽ ഈ 4 വിധ ജീവിത തത്വ കർമ്മങ്ങളും ഉൾപ്പെടുന്നു. ഇപ്പോ നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ട കാര്യങ്ങളാണ് ഈ 4 കാര്യങ്ങൾ: ശ്രവണം, കീർത്തനം, സ്മരണം, ആരാധന. യദനുധ്യാസിനാ യുക്താഃ കർമ്മഗ്രന്ഥി നിബന്ധനം ചിന്തന്തി കോപിതാസ്തസ്യ കോ ന കുര്യാൽ തഥാരതിം. പരമദിവ്യോത്തമ പുരുഷ സ്മരണത്താൽ ബുദ്ധിമാനായ മനുഷ്യൻ കയ്യിൽ ഖഡ്ഗമേന്തി കർമ്മഫലങ്ങളുടെ ബന്ധങ്ങളെ ഛേദിക്കുന്നു. ആകയാൽ ഭഗവാന്റെ സന്ദേശങ്ങൾക്ക് ആരാണ് ശ്രദ്ധ നൽകാത്തത്? ഭഗവാനെ സ്മരിച്ചാൽ എന്താ സംഭവിക്കുക? പരമദിവ്യോത്തമ പുരുഷ സ്മരണത്താൽ ബുദ്ധിമാനായ മനുഷ്യൻ കയ്യിൽ ഖഡ്ഗമേന്തി കർമ്മഫലങ്ങളുടെ ബന്ധങ്ങളെ ഛേദിക്കുന്നു. അപ്പോ ഭഗവാനെ സ്മരിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു? കർമ്മബന്ധങ്ങൾ ഇല്ലാതെയാവുന്നു, അതിനെ ഛേദിച്ചു കളയാൻ സാധിക്കുന്നു. ആകയാൽ ഭഗവാന്റെ സന്ദേശങ്ങൾക്ക് ആർക്കാണ് ശ്രദ്ധ നൽകാത്തത്? ആരാണ് ശ്രദ്ധ നൽകാത്തത്? അപ്പൊ ഭഗവാനെ കുറിച്ച് ശ്രദ്ധിക്കാൻ എല്ലാവരും തയ്യാറാവും. കാരണം എന്തുകൊണ്ടാണ്? നമ്മൾ ഓരോ തവണയും ചെയ്യുന്ന കർമ്മങ്ങളിൽ കുറെ പുണ്യകർമ്മങ്ങൾ ഉണ്ടാവും, കുറെ പാപകർമ്മങ്ങൾ ഉണ്ടാവും അല്ലെ. ഈ കർമ്മങ്ങളൊക്കെ കർമ്മഫലങ്ങളൊക്കെ ഛേദിച്ചു കളയാൻ എന്തിന് സാധിക്കും? ഭഗവാനെ കുറിച്ച് ശ്രവിക്കുന്നതിലൂടെ, ഭഗവാനെ കുറിച്ച് സ്മരിക്കുന്നതിലൂടെ സാധിക്കും. പരമദിവ്യോത്തമ പുരുഷന്റെ അതീന്ദ്രിയ ലീലകളെ സദാ സ്മരിച്ചു കൊണ്ടിരിക്കുന്ന ഒരാൾക്ക് മുക്തി താനേ വന്നു ഭവിക്കുന്നു. പരമപുരുഷന്റെ സർവ്വ ലീലകളും ഭൗതിക പ്രകൃതികൾക്ക് അതീതമാകയാലാണ് ഇപ്രകാരം സംഭവിക്കുന്നത്. അപ്പോ നമ്മളൊക്കെ മുക്തി ആഗ്രഹിക്കുന്നവരാണ് അല്ലെ. നമ്മളൊക്കെ മുക്തി ആഗ്രഹിക്കും, പക്ഷെ നമ്മൾ എന്ത് ചെയ്യും? മുക്തി ചെയ്തുകൊണ്ടിരിക്കും അല്ലെ. സദാ ഭഗവാനെ കുറിച്ച് പ്രകീർത്തിക്കുന്നതിനും സ്മരിക്കുന്നതിനും പകരം നമ്മൾ ഭൗതികമായ കാര്യങ്ങളിൽ തന്നെ അല്ലെ, നമ്മളൊരു കുടുംബ ജീവിതം കൊണ്ടുപോവാണ്. നമ്മൾ ഈ കുടുംബകാര്യങ്ങൾ മാത്രം ചിന്തിച്ചുകൊണ്ടും ചെയ്തുകൊണ്ടുമാണ് നമ്മൾ ജീവിക്കുക. പക്ഷെ എല്ലാവരും ആഗ്രഹിക്കുന്നു അവസാനം മുക്തി കിട്ടും, മോക്ഷം കിട്ടും അല്ലെ. ഇതൊക്കെ ചെയ്താലും നമ്മള് തെറ്റൊന്നും ചെയ്യുന്നില്ല, അപ്പൊ നമുക്ക് മോക്ഷം കിട്ടുന്നു. പക്ഷെ അങ്ങനെ മോക്ഷം കിട്ടില്ല അല്ലെ. എങ്ങനെയാ മോക്ഷം കിട്ടുള്ളൂ? ഭഗവാന്റെ അതീന്ദ്രിയനായിട്ടുള്ള ഭഗവാനെ കുറിച്ച് സ്മരിച്ചുകൊണ്ടും ഭഗവാന്റെ ലീലകൾ പ്രകീർത്തിച്ചുകൊണ്ടുമാണ് നമുക്ക് മുക്തി താനേ വന്ന് ഭവിക്കുന്നു എന്നാണ് പറയുന്നത്. അതിനു വേണ്ടി നമ്മള് അഡീഷണൽ ആയിട്ട് ഒന്നും ചെയ്യണ്ട. നമ്മൾ എന്തേ ചെയ്യേണ്ടതുള്ളൂ? ഭഗവാനെ സ്മരിക്കുക. അത് എന്തുകൊണ്ടാണ് അപ്പൊ മുക്തി ലഭിക്കുന്നത്? ഭഗവാന്റെ സർവ്വ ലീലകളും ഭൗതിക പ്രകൃതിക്ക് അതീതമാകയാലാണ് ഇപ്രകാരം സംഭവിക്കുന്നത്. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒന്നല്ല ഭഗവാനെ സംബന്ധിക്കുന്നതൊന്നും അല്ലെ. ഭഗവാനെ സംബന്ധിക്കുന്നതൊക്കെയും അതീന്ദ്രിയമാണ്. അതുകൊണ്ടാണ് നമുക്ക് സ്വാഭാവികമായിട്ട് തന്നെ മുക്തി ലഭിക്കുന്നത്. ആകയാൽ ഭൗതിക ബന്ധനത്തിൽ നിന്നുള്ള മോചനം ഭക്തിയുത സേവനത്തിന്റെ ഉപജന്യമാകുന്നു. ഇപ്പൊ വൈരാഗ്യം അല്ലെ, ഭക്തിയുത ഭൗതികമായ ബന്ധനത്തിൽ നിന്നുള്ള മുക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? വൈരാഗ്യം അല്ലെ. നമുക്ക് ആ ഭൗതികമായിട്ടുള്ള എല്ലാറ്റിനോടും ഒരു വിരക്തി തോന്നണം. അതെന്ന് പറയുന്നത് ഒരു ബൈ പ്രോഡക്റ്റ് ആണ് ഭക്തിയുത സേവനത്തിന്റെ എന്നാണ് പറയുന്നത്. ഭക്തിയുടെ ഒരു ബൈ പ്രോഡക്റ്റ് മാത്രമാണ് ഈ വിരക്തി എന്ന് പറയുന്നത്. ഭക്തിയുത സേവനത്താൽ അനാവരണം ചെയ്യപ്പെട്ട കർമ്മത്തെ കർമ്മയോഗം എന്നും അതുപോലെ ഭക്തിയുത സേവനത്താൽ അനാവൃതമാക്കപ്പെട്ട പ്രായോഗിക ജ്ഞാനത്തെ ജ്ഞാനയോഗം എന്നും അഭിസംബോധന ചെയ്യുന്നു. എന്നാൽ അത്തരം കർമ്മയോഗത്തിൽ നിന്നും ജ്ഞാനയോഗത്തിൽ നിന്നും സ്വതന്ത്രമാക്കപ്പെട്ടതാകുന്നു ഭക്തിയോഗം, ശുദ്ധ ഭക്തിയോഗം. ബദ്ധ ജീവിതത്തിൽ നിന്ന് മോചനം മാത്രമല്ല, അതീന്ദ്രിയ ഭഗവത് പ്രേമയുത സേവനവും പ്രദാനം ചെയ്യാൻ കേവലം ഭക്തിയുത സേവനത്തിന് സാധ്യമാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നമുക്ക് 2 കാര്യങ്ങളും ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. കർമ്മയോഗ, ജ്ഞാനയോഗ, പിന്നെ മൂന്നാമത്തേത് എന്താണ്? ഭക്തിയോഗം. ഈ കർമ്മയോഗ എന്ന് പറയുന്നത് ഭക്തിയുത സേവനത്താൽ ആവരണം ചെയ്യപ്പെട്ട കർമ്മം, അതായത് ഭക്തി ചെയ്യുന്ന, ഭക്തിയോട് കൂടി ചെയ്യുന്ന കർമ്മം, അതാണ് കർമ്മയോഗ. അതുപോലെ ജ്ഞാനം, അതായത് ഭക്തിയുത സേവനത്താൽ ആവൃതമാക്കപ്പെട്ടിട്ടുള്ള ജ്ഞാനം, അറിവ്, അതാണ് ജ്ഞാനയോഗം. പക്ഷെ ഭക്തിയോഗ ഇതിനെ രണ്ടിന്റെയും എബവാണ് അല്ലെ. ഈ ജ്ഞാനയോഗത്തിൽ നിന്നും കർമ്മയോഗത്തിൽ നിന്നും
സ്വതന്ത്രമാക്കപ്പെട്ടിട്ടുള്ള ഒന്നാണ് ശുദ്ധ ഭക്തിത്വ സേവനം. അതായത് ഇവിടെ ഒന്നിന്റെ ഒരു ബന്ധനമില്ല, അല്ലെ? ഡയറക്റ്റ് ഭഗവാനുമായിട്ടുള്ള ഒരു കണക്ഷനാണ് ഭക്തിയോഗം എന്ന് പറയുന്നത്. ബദ്ധ ജീവിതത്തിൽ നിന്ന് മോചനം മാത്രമല്ല, അതീന്ദ്രിയ ഭഗവത് പ്രേമയുത സേവനവും പ്രദാനം ചെയ്യാൻ കേവലം ഭക്തിയുത സേവനത്തിന് സാധ്യമാണ്. ഭഗവാനെ സേവനം ചെയ്യുക കൊണ്ട് മാത്രം, അതായത് നമ്മള് ഈ ഒരു കാര്യം പറയുന്നത് സാധനാ ഭക്തരുടെ കാര്യത്തിലാണ്. അതായത് സ്വാഭാവികമായിട്ട് ഭഗവാനോട് ഭക്തിയുത സേവനം അല്ലെങ്കിൽ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ലാത്ത ആളുകളാണ് എന്ത് ചെയ്യുന്നത്? സാധനാ ഭക്തി ചെയ്യുന്നത്, അല്ലെ? അപ്പൊ നമ്മൾ എന്താ ചെയ്യുക? ഭക്തിയുത സേവനം ചെയ്യും. അങ്ങനെ ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഭൗതിക ബദ്ധ ജീവിതത്തിൽ നിന്ന് മുക്തി കിട്ടും. പ്ലസ് നമുക്ക് എന്ത് കിട്ടും? അതീന്ദ്രിയ ഭഗവത് പ്രേമയുത സേവനവും കിട്ടും. അതാണ് പറയുന്നത്, ഭഗവാന്റെ സേവനവും നമുക്ക് തരും. ഈ ഒരു ഭക്തിയുത സേവനത്തിന് പ്രേമയുത ഭക്തിയുത സേവനത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ സാധിക്കും. ഇവിടെ എന്താ പറയുന്നത് നോക്കാം. യദനുധ്യാസിനായുക്താഹ പരമദിവ്യോത്തമ പുരുഷ സ്മരണത്താൽ കർമ്മഗ്രന്ഥി നിബന്ധനം കർമ്മഫലങ്ങളുടെ ബന്ധങ്ങളെ ഛേദിക്കുന്നു. ചിന്തന്തി ഗോപിദാ സസ്യ കോന തുല്യാൽ കഥാരഥി. ഭഗവാനെ ഓർക്കുന്നതിന്റെ മഹത്വം അതാണ് എങ്കിൽ അത്തരം ഒരു ഭഗവാനെ കുറിച്ച് കേൾക്കാൻ ഏത് ബുദ്ധിമാനായ വ്യക്തിക്ക് തോന്നുന്നില്ല. ശ്രീമദ് ഭാഗവതം 5:5-8 എങ്ങനെ കർമ്മഫലങ്ങളുടെ ബന്ധങ്ങൾ ഉണ്ടാകുന്നു. ഇതിൽ എല്ലാ ശ്ലോകങ്ങളും ഒന്നും തന്നിട്ടില്ല, അപ്പൊ ഞാൻ അതുകൊണ്ടാണ് ടെക്സ്റ്റും കൂടെ നോക്കിക്കൊണ്ടേ പോകുന്നത്. ഭക്തിയുത സേവനത്തിൽ ഒരാൾ എങ്ങനെ പുരോഗമിക്കുന്നു? 16 മുതൽ 22 വരെയുള്ള ശ്ലോകങ്ങളിലാണ് ഇത് പറയുന്നത്. ശ്രീമദ് ഭാഗവത ശ്ലോകങ്ങളും ഭക്തിയുടെ 9 ഘട്ടങ്ങളും. 1, 2, 16 വൈഷ്ണവ സേവനം കൃഷ്ണകഥ കേൾക്കാനുള്ള ആസക്തി നൽകുന്നു. ഇത് ബ്രീഫായി പറഞ്ഞിട്ട് നമുക്ക് ടെക്സ്റ്റ് വെച്ച് നോക്കാം. അപ്പൊ 16ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? എങ്ങനെയാണ് ഒരു വൈഷ്ണവന് ഭഗവാനെ കുറിച്ചുള്ള കഥ കേൾക്കാനുള്ള ആസക്തി ഉണ്ടാവുന്നത്? മഹാന്മാരായ ഭക്തർക്ക് സേവനം നൽകുന്നതിലൂടെ, അതായത് സ്യാൻ മഹത് സേവയാ വിപ്രാഹ, മഹത്തായിട്ടുള്ള ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർക്ക് സേവനം ചെയ്യുന്നതിലൂടെ ഒരാൾക്ക് ഭാഗവത കഥ അല്ലെങ്കിൽ ഭഗവാനെ സംബന്ധിക്കുന്ന കഥകൾ കേൾക്കാനുള്ള താല്പര്യം ഉണ്ടാകുന്നു. സദാം കൃപ മഹത് സേവ ഭക്തരുടെ അഹൈതുകമായ കാരുണ്യം, ഭക്തർക്കുള്ള സേവനം. അപ്പോ നമ്മള് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർക്ക് സേവനം ചെയ്യുമ്പോൾ മഹത് സേവ, അതിന് പറയുന്ന പേരാണ് മഹത് സേവ. അത് ചെയ്യുമ്പോൾ സദാം കൃപ, ആ ഭക്തന്മാരുടെ കൃപ നമ്മൾക്ക് ലഭിക്കുന്നു. അതാണ് ഭക്തന്മാരുടെ അഹൈതുകമായ കാരുണ്യം ലഭിക്കുന്നു എന്നിവിടെ പറയുന്നത്. ശ്രദ്ധ സാധുസംഗ ഭജനക്രിയ, ശ്രദ്ധയോടുകൂടി കേൾക്കൽ. ശുശ്രൂഷോ ശ്രദ്ധദാനസ്യ സർവ പാപ നിർമുക്തരായ ശുദ്ധ ഭക്തരുടെ സേവനം പുണ്യതീർത്ഥ നിക്ഷേപനാൽ. വാസുദേവ സന്ദേശങ്ങൾ ശ്രവിക്കാനുള്ള അഭിരുചി, വാസുദേവ കഥാരുചി. ശ്രദ്ധ ഭക്തരെ സേവിക്കുന്നതിലൂടെയാണ് വിശ്വാസം വളരുന്നത്. ശ്രദ്ധ എന്ന വാക്കിന് സംസ്കൃതം വേർഡാണത്. ആ വേർഡിന്റെ അർത്ഥം വിശ്വാസം എന്നാണ്, അല്ലെ? ഭഗവാനെ ഭക്തന്മാരെ സേവിക്കുന്നതിലൂടെയാണ് നമുക്ക് ഭഗവാനിൽ വിശ്വാസം ഉണ്ടാകുന്നത്. ഗുരുപാദ ആശ്രയ, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിന്റെ പാദങ്ങളിൽ അഭയം. ഭജനേഷു സ്പൃഹ, ഭഗവാനെ കുറിച്ച് കേൾക്കാനുള്ള ആഗ്രഹം, ആരാധന. ഇതൊക്കെ ഈ അടുത്ത് വരുന്ന ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. 17ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു ഭജനക്രിയ അനർത്ഥ നിവൃത്തി. അങ്ങനെയുള്ള ശ്രോതാവ് കേൾക്കാനും ജപിക്കാനുമുള്ള പുണ്യം വളർത്തുന്നു. ശൃണ്വതാം സുഖതാ കൃഷ്ണ പുണ്യശ്രവണ കീർത്തന. ഭക്തരുടെ ഉപകാരിയായ കൃഷ്ണൻ ഭൗതിക ആഗ്രഹങ്ങളിൽ നിന്ന് ഹൃദയത്തെ ശുദ്ധീകരിക്കുന്നു. ദേന്ദസ്തോഹി അഭദ്രാണി വിതുനോദി സുഹൃസത. അഭദ്രാണി അനർത്ഥം. നമുക്ക് നോക്കാം, ശ്ലോകങ്ങളിലൂടെ നോക്കാം. ശുശ്രൂഷോ ശ്രദ്ധദാനസ്യ വാസുദേവാ കഥാരുചിഃ സ്യാത്മഹത്സേവയാ വിപ്രാഹ പുണ്യതീർത്ഥ നിഷേവണാത്. അല്ലയോ ദ്വിജ സന്യാസി ശ്രേഷ്ഠരെ, സർവപാപ നിർമുക്തരായ ശുദ്ധ ഭക്തരുടെ സേവനത്തിലൂടെ മഹത് സേവനമാണ് നിർവഹിക്കപ്പെടുന്നത്. അത്തരം സേവനങ്ങളിലൂടെ വാസുദേവ സന്ദേശങ്ങൾ ശ്രവിക്കുവാനുള്ള അഭിരുചി ഒരാൾ നേടുന്നു. അപ്പോ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെ, സർവപാപ നിർമുക്തരായ ശുദ്ധ ഭക്തന്മാരുടെ സേവനത്തിലൂടെ, ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെ നമ്മൾ സേവിക്കുമ്പോൾ നമുക്ക് എന്താണ് കിട്ടുന്നത്?
മഹത് സേവ, അതിന് പറയുന്ന പേരാണ് മഹത് സേവ. നമ്മൾ ഭഗവാന്റെ ബുദ്ധ ഭക്തന്മാരെ സേവിക്കുന്നതിനെയാണ് മഹത് സേവ എന്ന് പറയുന്നത്. അത്തരം സേവനങ്ങളിലൂടെ വാസുദേവ സന്ദേശങ്ങൾ ശ്രവിക്കുവാനുള്ള അഭിരുചി ഒരാൾ നേടുന്നു. അപ്പൊ എങ്ങനെയാണ് നമ്മൾക്ക് ഭഗവാനെ കുറിച്ച് കേൾക്കാനുള്ള ഒരു താല്പര്യം ഉണ്ടാകുന്നത്, അഭിരുചി ഉണ്ടാകുന്നത്? അത് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർക്ക് സേവനം അനുഷ്ഠിക്കുന്നതിലൂടെയാണ് നമുക്ക് ലഭിക്കുന്നത്. മാതച്ചിനെ ഞാൻ കോഹോസ്റ്റ് ആക്കിയിട്ടില്ലേ? ഇല്ല മാതാജി, ഞാൻ അറ്റൻഡൻസ് ലിങ്ക് ഇട്ടിട്ടുണ്ട്. ഇപ്പൊ ആയിട്ടുണ്ട് മാതാജി. അപ്പൊ നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള കഥകൾ ശ്രവിക്കാൻ താല്പര്യം കിട്ടുന്നില്ല. നമ്മൾ ചിലരെയൊക്കെ കാണും അല്ലെ, നമ്മൾ എത്ര പറഞ്ഞു കൊടുത്താലും അവർക്ക് ഭഗവാനെ കുറിച്ച് കേൾക്കാൻ ഒരു താല്പര്യം ഉണ്ടാവില്ല. അതിന്റെ കാരണം എന്തുകൊണ്ടാണ്? അവര് ഭക്തന്മാർക്ക് സേവനം ചെയ്യാത്തത് കൊണ്ട് തന്നെ അവർക്ക് ആ ഒരു കൃപ, ഭക്തന്മാരുടെ കാരുണ്യം എന്ന് പറയുന്നത് ഭഗവാനേക്കാൾ കാരുണ്യമാണ് വൈഷ്ണവരൊക്കെ ഭഗവാന്റെ ഭക്തന്മാരൊക്കെ തരുന്നത് എന്നാണ് പറയുന്നത്. ഇവിടെ ഈ ഒരു പർക്കോട്ടില് ഉദാഹരിക്കുന്നത് നാരദ ബ്രഹ്മർഷിനെ കുറിച്ചാണ്. നാരദ ബ്രഹ്മർഷിന്റെ കഥ എല്ലാവർക്കും അറിയോന്നറിയില്ല. നാരദ ബ്രഹ്മർഷി പൂർവ്വജന്മത്തില് ദാസീപുത്രനായിരുന്നു അല്ലെ, ഒരു ദാസിയായിട്ടുള്ള ഒരു സ്ത്രീ ആയിരുന്നു നാരദ ബ്രഹ്മർഷിയുടെ അമ്മ. അപ്പൊ ആ അമ്മയും മകനും മാത്രമേ ഉണ്ടായിരുന്നിട്ടുള്ളൂ. നാരദ ബ്രഹ്മർഷിക്ക് അമ്മയ്ക്ക് പൂർവ്വജന്മത്തിലുള്ള ആ ഒരു കുട്ടി 5 വയസ്സുള്ള ഒരു കുട്ടിയായിരുന്നു. അപ്പൊ ഒരിക്കല് അവിടെ 4 ഭക്തി വേദാന്തികൾ വരെ ഉണ്ടായി. അപ്പൊ അങ്ങനെ അവർക്ക് സേവനം അനുഷ്ഠിക്കാനുള്ള ജോലിയായി ഈ അമ്മയ്ക്ക്. അപ്പൊ അമ്മയുടെ കൂടെ അവർക്ക് സേവനം ചെയ്യാൻ മകനും കൂടി. അപ്പൊ അങ്ങനെ ആ മകന് ആ സന്യാസി വര്യന്മാരുടെ ഉച്ഛിഷ്ടം അവരുടെ പെർമിഷനോടുകൂടി, സമ്മതത്തോടു കൂടി അവര് കഴിച്ചതിന്റെ ബാക്കി ഭക്ഷണം കഴിക്കാൻ സാധിച്ചു. അതുപോലെ അവർക്ക് സേവനങ്ങൾ ചെയ്യാൻ സാധിച്ചു. അതിനുശേഷം ആ അമ്മ മരിക്കുകയും അമ്മ പാമ്പ് കടിയേറ്റ് മരണപ്പെടുന്നു. പിന്നെ നാരദ ബ്രഹ്മർഷി ഭക്തിയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്, ഭഗവാനെ അന്വേഷിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോ ആ ഒരു ഭക്തി, ഭഗവാനെ കുറിച്ച് കേൾക്കാനും ഭഗവാന്റെ ഭക്തിയിൽ ഉറയ്ക്കാനും സാധിച്ചത് മഹത് സേവ, ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർക്ക് സേവനം ചെയ്തതിലൂടെയാണ്. ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഭഗവത് ഭക്തരെ ഭഗവാനെ പോലെ തന്നെ ആദരിക്കണം. അത്തരം ഭഗവത് ഭക്തരെ മഹാത്മാക്കൾ എന്ന് അഭിസംബോധന ചെയ്യുന്നു. മാത്രവുമല്ല, പ്രത്യേക സ്ഥലകാലത്തിനനുസരിച്ച് അവർ പ്രഭാഷണം നടത്തുകയും ചെയ്യുന്നു. ഭഗവത് ഭക്തർ ജനങ്ങളെ ഭഗവാന്റെ ഭക്തരാകുന്നതിന് പ്രേരിപ്പിക്കുന്നു. അവരെ ഭഗവാൻ എന്ന് അഭിസംബോധന ചെയ്യുന്നത് അവരൊരിക്കലും അനുവദിക്കുകയില്ല. ധർമ്മശാസ്ത്ര അനുസരണം ശ്രീ ചൈതന്യ മഹാപ്രഭു സ്വയം ഭഗവാനാണ്, എന്നാൽ അദ്ദേഹം ഭക്തന്റെ ഭാഗമാണ് അഭിനയിച്ചത്. ഭഗവാനായി അദ്ദേഹത്തെ മനസ്സിലാക്കിയവർ അദ്ദേഹത്തെ ഭഗവാൻ എന്ന് അഭിസംബോധന ചെയ്യുന്നത് കേൾക്കുന്ന മാത്രമേ അദ്ദേഹം ചെവി പൊത്തുകയും വിഷ്ണു ഭഗവാന്റെ നാമം ജപിക്കുകയും ചെയ്തിരുന്നു. അപ്പൊ എങ്ങനെയായിരിക്കണം ഒരു ശുദ്ധ ഭക്തൻ എന്ന് നമുക്ക് ചൈതന്യ മഹാപ്രഭു കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ആരാണ് ശുദ്ധഭക്തൻ എന്ന് മനസ്സിലാക്കാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല അല്ലെ. ഞാൻ ഭഗവാനാണ് എന്ന് പറയുന്നവർക്ക് ആർക്കും തന്നെ എന്താവാൻ സാധിക്കില്ല? ഒരു ശുദ്ധഭക്തനാവാൻ സാധിക്കില്ല. പകരം ഭഗവാനെ കുറിച്ച് മറ്റുള്ളവർക്ക് പ്രഭാഷണം ചെയ്തു കൊടുക്കുക, നിങ്ങൾ ഭഗവാന്റെ സേവനം ചെയ്യണം എന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നയാളാണ് ആര്? ശുദ്ധഭക്തനായിട്ടുള്ള വ്യക്തി. ഇവിടെ ചൈതന്യ മഹാപ്രഭു സ്വയം ഭഗവാനായിട്ട് പോലും അദ്ദേഹത്തെ ആരെങ്കിലും ഭഗവാനാണെന്ന് പറയുമ്പോൾ അദ്ദേഹം ചെവി പൊത്തി ഓടുമായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ അയാൾ ചൈതന്യ മഹാപ്രഭു ആരാണ്? സ്വയം ഭഗവാൻ തന്നെയാണ് അല്ലെ. അതുപോലെ ഒരു ഗുരു എന്ന് പറയുന്നത് ഒരിക്കലും ഞാൻ ഭഗവാനാണെന്ന് പറയില്ല, പകരം ഞാൻ ഭഗവാന്റെ സേവകനാണ് എന്നാണ് പറയാ അല്ലെ. ദാസാനുദാസൻ എന്നാണ് പറയാ, ഭഗവാന്റെ സേവകരുടെ സേവകനാണെന്ന് പറയും. അങ്ങനെയുള്ള ആളുകളെയാണ് മഹാത്മാക്കൾ. അങ്ങനെയുള്ളവരെ നമ്മൾ എങ്ങനെയാണ് ആരാധിക്കേണ്ടത്? അവര് ഭഗവാനല്ല എങ്കിലും അവരെ നമ്മൾ ഭഗവാന് തുല്യം, സാക്ഷാധരിത്വേന സമസ്ത ശാസ്ത്രേയർ നമ്മള് ഒരു അഷ്ടകത്തില് പഠിക്കുന്നത് അല്ലെ. ഭഗവാന് തുല്യം അവരെ ആരാധിക്കണം എന്നാണ് പറയുന്നത്. ഭഗവത്ഗീത 18:69 ഭഗവത് മഹാത്മ്യങ്ങൾ പ്രഭാഷണം നടത്താനായി സ്വജീവൻ പോലും അപകടത്തിലാക്കുന്ന ഭക്തനേക്കാൾ പ്രിയങ്കരനായി തനിക്ക് ആരുമില്ലെന്ന് ഭഗവാൻ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഭഗവത്ഗീതയിൽ ഭഗവാൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഭഗവാന്റെ കീർത്തനങ്ങള് അത് ഭഗവാന്റെ ഭക്തന്മാർക്ക് പറഞ്ഞു കൊടുക്കണം അല്ലെ. അങ്ങനെയുള്ള സ്വന്തം ജീവൻ പോലും അപകടത്തിലാക്കിക്കൊണ്ട് പോലും ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്ന ഭഗവാന്റെ ഭക്തന്മാരോട് ഭഗവാന് അത്രയും പ്രിയമാണ്, അതിനേക്കാൾ പ്രിയപ്പെട്ടവരായിട്ട് എനിക്ക് ആരുമില്ല എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ഭഗവത് മഹാത്മ്യത്തിൽ പ്രവേശിക്കുന്നതിനുള്ള ഒരു ഭക്തന്റെ പ്രഥമ യോഗ്യത ഭഗവത് ശ്രവണത്തിനുള്ള വ്യഗ്രതയാകുന്നു. അപ്പോ ഒരു ഭക്തന് ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിലേക്ക് പ്രവേശിക്കാനുള്ള തുടക്കം എന്ന് പറയുന്നത് എന്താണ്? ശ്രവണം എന്ന ആദ്യത്തെ സ്റ്റെപ്പിലൂടെയാണ് നമ്മൾ ഭഗവാന്റെ ഭക്തിയിലേക്ക് പ്രവേശിക്കുന്നത്. ആ ശ്രവണത്തിന് താല്പര്യം ഉണ്ടാവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? മഹത് സേവ അല്ലെ, ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർക്ക് സേവനം അനുഷ്ഠിക്കണം.
ശൃണ്വതാം സ്വകഥാ കൃഷ്ണഃ പുണ്യശ്രവണ കീർത്തനഃ ഹൃദ്യന്തസ്തോ ഹ്യഭദ്രാണി വിതുനോതി സുഹൃത്സദാം. പതിവായുള്ള ഭാഗവത കഥാശ്രവണത്തിലൂടെയും ശുദ്ധഭക്ത സേവനത്തിലൂടെയും ഹൃദയ മാലിന്യങ്ങളെല്ലാം നശിക്കുന്നു. അതോടൊപ്പം തന്നെ അതീന്ദ്രിയ ഗാനങ്ങളാൽ പ്രകീർത്തിക്കപ്പെടുന്ന പരമദിവ്യോത്തമ പുരുഷങ്കലുള്ള പ്രേമഭക്തിത സേവനം ദൃഢമായ പരമാർത്ഥമായി ഉറപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാനെ കുറിച്ച് സദാ ശ്രവിക്കുന്നതിലൂടെ നമ്മള് ഭഗവത്ഗീതയിലും പഠിച്ചിട്ടുണ്ട്. ജന്മകർമ്മജമേ ദിവ്യം ഏവം യോ വേതി തത്വതഃ തിക്ത്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന. ഇല്ലേ? അപ്പൊ ഭഗവാനെ കുറിച്ച് പദ്യമായിട്ട് നമ്മൾ ശ്രവിക്കുന്നതിലൂടെ ശുദ്ധ ഭക്ത സേവനത്തിലൂടെയും, അതായത് മഹത് സേവ അല്ലെ, ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെ സേവിക്കുന്നതിലൂടെയും സദാ ഭഗവാനെ കുറിച്ച് ഭാഗവത കഥാശ്രവണത്തിലൂടെയും നമ്മുടെ ഹൃദയത്തിലുള്ള എല്ലാ മാലിന്യങ്ങളും ഇല്ലാതെയാകുന്നു എന്നാണ് പറയുന്നത്. നമ്മുടെ ഹൃദയത്തില് പല പല ചിന്തകൾ ഉണ്ടാവും, പല പല ആഗ്രഹങ്ങൾ ഉണ്ടാവും അല്ലെ. ഇതൊക്കെ എല്ലാ മാലിന്യങ്ങളും ഇല്ലാതെയാക്കപ്പെടുകയാണ് ഭഗവാന്റെ കഥ കേൾക്കുന്നതിലൂടെ. ഇത് ഇമ്പോർട്ടന്റ് ശ്ലോകമാണ്, പഠിക്കാനുള്ള ശ്ലോകമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെ, ഞങ്ങളൊക്കെ പഠിച്ചതാണിത്. ശൃണ്വതാം സ്വഗതാ കൃഷ്ണ, ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോ പുണ്യശ്രവണ കീർത്തന അല്ലെ, ഭഗവാനെ കുറിച്ചാണ് കേൾക്കുന്നത്. അങ്ങനെയുള്ള ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോൾ എന്താ സംഭവിക്കും? ഹൃദയന്തസ്തോഹി അഭദ്രാണി, നമ്മുടെ ഹൃദയത്തിലുള്ള എല്ലാ അഭദ്രങ്ങളും ഇല്ലാതെയാകും. ഇത് നോദി സുഹൃത് സദാ. അതോടൊപ്പം തന്നെ അതീന്ദ്രിയ ഗാനങ്ങളാൽ പ്രകീർത്തിക്കപ്പെടുന്ന പരമദിവ്യോത്തമ പുരുഷങ്കലുള്ള പ്രേമയുത ഭക്തിയുത സേവനം ദൃഢമായ പരമാർത്ഥമായി ഉറപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. അതായത് ചീത്തയായിട്ടുള്ള കാര്യങ്ങൾ പുറത്തു പോയി കഴിഞ്ഞാൽ നല്ല കാര്യങ്ങൾ എന്ത് ചെയ്യും? ദൃഢപ്പെടും അല്ലെ. അപ്പൊ ഭഗവാനെ കുറിച്ച് നമ്മൾ കേൾക്കുകയും ഭഗവാന്റെ ഭക്തന്മാർക്ക് സേവനം ചെയ്യുകയും ചെയ്യുന്നതിലൂടെ നമ്മുടെ ഹൃദയത്തിലുള്ള എല്ലാ മാലിന്യങ്ങളും ഇല്ലാതെയാക്കപ്പെട്ട് അവിടെ ഭഗവാന്റെ ഭക്തിയുത സേവനം ദൃഢീകരിക്കുന്നു എന്നാണ് പറയുന്നത്. നമ്മൾ ഭക്തിയിൽ ഉറച്ചു നിൽക്കും. അസംഖ്യം നാമങ്ങളിൽ അതേ അധികാര ശക്തികളെ പ്രദാനം ചെയ്തിരിക്കുന്ന ഭഗവത് നാമജപത്തിന് കർക്കശമായ നിയമ അനുസാരികൾ ഒന്നുമില്ല. ഏകാഗ്രതയോടും ഭയഭക്തി ബഹുമാനങ്ങളോടെയും അവരവരുടെ സൗകര്യാർത്ഥം ആർക്കും ദിവ്യനാമം ജപിക്കാം. അതീന്ദ്ര ശബ്ദരൂപത്തിൽ സ്വയം നമ്മുടെ മുന്നിൽ പ്രത്യക്ഷനാകാൻ തക്ക അനുകമ്പയുള്ളവനാകുന്നു ഭഗവാൻ. ശുദ്ധ ഭഗവത് ഭക്ത സേവന മാർഗത്തിലൂടെയാണ് ഭഗവാനെ കുറിച്ചുള്ള ഈ ശ്രവണം അത് സാധ്യമാകുന്നത്. ഭഗവാനെ കുറിച്ച് നമുക്ക് ഈ ഭാഗവത കഥകൾ ശ്രവിക്കുന്നത് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർക്ക് സേവനം ചെയ്യുന്നതിലൂടെയാണ്. അപ്പൊ ഭഗവാന്റെ നാമം അതും എന്താണ്? ഭഗവാന്റെ നാമം നമുക്ക് തന്നിരിക്കുന്നത് എല്ലാ അധികാരം അല്ലെ. ഭഗവാനിൽ എന്തൊക്കെ അധികാരമുണ്ടോ അതൊക്കെ ഭഗവാന്റെ നാമത്തിനുണ്ട്. അങ്ങനെയുള്ള നാമം ജപിക്കുന്നതിലൂടെ ആ നാമം ജപിക്കുന്നതിന് എന്തില്ല പറയുന്നു? ഒരു നിയമങ്ങളും ഇല്ല. ഏത് സമയം 24 hours എവിടെ ഇരുന്ന് വേണമെങ്കിലും നമുക്ക് ജപിക്കാം എന്നാണ് പറയുന്നത്. അങ്ങനെ ജപിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് എന്ത് സംഭവിക്കുക? ഈ പറഞ്ഞ ഹൃദയത്തിലുള്ള എല്ലാ മാലിന്യങ്ങളും ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ ഭക്തന്മാർക്ക് സേവനം അനുഷ്ഠിക്കുക. ഇതിലൂടെ നമ്മുടെ എല്ലാ മാലിന്യങ്ങളും ഇല്ലാതെയായി പോകും. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. ഇതും ഇമ്പോർട്ടന്റ് ശ്ലോകമാണ്. ഈ അധ്യായത്തിൽ കുറച്ചധികം ശ്ലോകങ്ങൾ ഉണ്ട് തോന്നുന്നു അല്ലെ. നമ്പർ തന്നിട്ടില്ലേ മാതാജി? പഠിക്കാനുള്ള ശ്ലോക നമ്പർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടല്ലോ അല്ലെ മാതാജി? അത് 6, 11, 13 ആണ് നമുക്ക് തന്നിരിക്കുന്നത്. ഇതൊന്നും പറഞ്ഞിട്ടില്ല? ഇല്ല മാതാജി, തന്നിട്ടില്ല. ഇതൊക്കെ ഇമ്പോർട്ടന്റ് ശ്ലോകാസ് ആണ്. നമ്മൾ നിത്യം ചൊല്ലുന്ന ശ്ലോകാണല്ലോ. നഷ്ടപ്രായേഷു ഭദ്രേഷു, ഇതൊക്കെ നമ്മൾ നിത്യമുള്ള ഭാഗവത ശ്രവണത്തിലൂടെയും ശുദ്ധ ഭക്തന്മാരെ സേവിക്കുന്നതിലൂടെയും ഹൃദയത്തെ പ്രക്ഷുബ്ധമാക്കുന്നതൊക്കെയും പരിപൂർണമായി നശിപ്പിക്കപ്പെടുന്നു. മാത്രവുമല്ല അതീന്ദ്രിയ പ്രാർത്ഥനാ ഗീതങ്ങളാൽ പ്രകീർത്തിക്കപ്പെടുന്ന പരമദിവ്യോത്തമ പുരുഷന്റെ പ്രേമയുക്ത സേവനം പിൻവലിക്കാനോ മാറ്റാനോ സാധ്യമല്ലാത്ത കർമ്മമായി സ്ഥിരീകൃതമാകുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നിത്യേനയുള്ള അല്ലെ, നമ്മൾ നിത്യം ഭാഗവത സേവയാന്നാണ് പറയുന്നത്. നിത്യേനയുള്ള ഭാഗവത ശ്രവണത്തിലൂടെയും ചിലരൊക്കെ ചോദിക്കും, നമുക്ക് വീട്ടിലാരെങ്കിലും മരിച്ചു കഴിഞ്ഞ ഭാഗവതം വായിക്കാമോ? അതുപോലെ സ്ത്രീകളുടെ സൈക്കിൾ വരുമ്പോ അല്ലെ, പീരീഡ്സ് വരുമ്പോ ഭാഗവതം വായിക്കാമോ? ഭാഗവതത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്ന എന്താണ്? നിത്യം ഭാഗവത സേവയാ അല്ലെ. അപ്പൊ നമ്മൾ നിത്യമായിട്ട് ഭാഗവതത്തെ പാരായണം ചെയ്യേണ്ടതുണ്ട്. ഭാഗവത സേവ പറഞ്ഞു എന്താണ്? ഭാഗവതം വായിക്കുക തന്നെയാണ് ഭാഗവതത്തോട് നമുക്ക് ചെയ്യാനുള്ള സേവനം. നിത്യേനയുള്ള ഭാഗവത ശ്രവണത്തിലൂടെയും ശുദ്ധ ഭക്തന്മാരെ സേവിക്കുന്നതിലൂടെയും ഹൃദയത്തെ പ്രക്ഷുബ്ധമാക്കുന്നതൊക്കെയും പരിപൂർണമായി നശിപ്പിക്കപ്പെടുന്നു. അപ്പൊ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ് ആണ്. എന്താണ് പ്രയോജനം നമുക്ക് ഭാഗവതം വായിച്ചു കഴിഞ്ഞാൽ? അല്ലെങ്കിൽ
ഭഗവാനെ കുറിച്ച് കേട്ട് കഴിഞ്ഞാൽ, ഭാഗവതം കേട്ട് കഴിഞ്ഞാൽ എന്താണ് പ്രയോജനം? നമ്മുടെ ഹൃദയത്തിലുള്ള എല്ലാ മാലിന്യങ്ങളും ഇല്ലാതെയാകുന്നു. മാത്രവുമല്ല, അതീന്ദ്രിയ പ്രാർത്ഥനാ ഗീതങ്ങളാൽ പ്രകീർത്തിക്കപ്പെടുന്ന പരമദിവ്യോത്തമ പുരുഷന്റെ പ്രേമയുക്ത സേവനം പിൻവലിക്കാനോ മാറ്റാനോ സാധ്യമല്ലാത്ത കർമ്മമായി സ്ഥിരീകൃതമാകുന്നു. അപ്പോ നമ്മൾ ഒരുപാട് പാപങ്ങളും അങ്ങനെ പലതും ചെയ്യുന്നുണ്ടാവും അല്ലെ? അപ്പോ നമ്മൾ ഈ ചെയ്യുന്നതൊന്നും എന്താണ് ഒരിക്കലും ഡിലീറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു ഭഗവത് ഭക്തി സേവനമായിട്ട് സ്ഥിരീകൃതമാകുന്നു എന്നാണ് പറയുന്നത്. അതായത് നമുക്ക് എഴുതി വായിക്കുന്ന പോലെയല്ല ഭഗവാൻ ചെയ്യുന്ന ഈ സേവനം എന്ന് പറയുന്നത്. ഒരിക്കലും മാറ്റാനോ പിൻവലിക്കാനോ സാധ്യമല്ലാത്ത കർമ്മമായി സ്ഥിരീകൃതമാകുന്നു. ഇതിന്റെ പുണ്യം നമുക്ക് തീർച്ചയായിട്ടും കിട്ടിയിരിക്കും. ഇരുവിധങ്ങളായ ഭാഗവതങ്ങളുണ്ട്, ഗ്രന്ഥഭാഗവതം, ഭക്തഭാഗവതം. അപ്പോ രണ്ടു വിധം ഭാഗവതമുണ്ട്. ഒന്ന് ഗ്രന്ഥഭാഗവതം, അത് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ, നമ്മുടെ കയ്യിലുള്ള ഭാഗവതം. മറ്റൊന്ന് വ്യക്തി ഭാഗവതം. വ്യക്തി ഭാഗവതം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാന്റെ ശുദ്ധഭക്തന്മാര്, ഇത് ശിലപ്രഭുപാദരെയൊക്കെ എടുക്കാം അല്ലെ, ശിലപ്രഭുപാദരെ പോലെയുള്ളവര് വ്യക്തി ഭാഗവതാണ്. അവര് പോകുന്നിടത്തൊക്കെ ഭഗവാനെ കുറിച്ച് പ്രകീർത്തിക്കുകയും ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയുമാണ് ചെയ്യുന്നത്. ഗ്രന്ഥഭാഗവത നിർദ്ദേശാനുസരണം ഭാഗവതൻ സ്വജീവിതം നയിക്കുകയാൽ ഭക്തഭാഗവതൻ ഗ്രന്ഥഭാഗവതത്തോളം ഉത്തമനാകുന്നു. മാത്രവുമല്ല, പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ചും ഭാഗവതരായ ഭഗവത് ഭക്തരെ കുറിച്ചുമുള്ള സമ്പൂർണ്ണ ജ്ഞാനം ഗ്രന്ഥഭാഗവതത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ഭാഗവത ഗ്രന്ഥവും ഭാഗവതനും സദൃശ്യരാകുന്നു. അപ്പോ ശ്രീമദ് ഭാഗവതം പോലെ തന്നെയാണ് ഈ ശ്രീമദ് ഭാഗവതം പ്രകാരം ഭഗവാനെ പ്രകീർത്തിക്കുന്ന അല്ലെ. ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? ഭക്തഭാഗവതൻ സ്വയം ജീവിതം ഗ്രന്ഥഭാഗവത നിർദ്ദേശാനുസരണം ഭക്തഭാഗവതൻ സ്വജീവിതം നയിക്കുകയാൽ ഭക്തഭാഗവതൻ ഗ്രന്ഥഭാഗവതത്തോളം ഉത്തമനാകുന്നു. അപ്പൊ ഈ ഗ്രന്ഥഭാഗവതം എങ്ങനെയാണോ പറഞ്ഞിരിക്കുന്നത് അതിനനുസരിച്ചാണ് ഭക്തഭാഗവതൻ, അതായത് ഭാഗവതം എന്ന് പറയുന്ന വ്യക്തി ഭാഗവതൻ അതിൻ പ്രകാരം ജീവിക്കുന്നത് കൊണ്ട് തന്നെ ആ വ്യക്തിയും ഭാഗവതവും തമ്മിൽ വ്യത്യാസം ഇല്ല, ഒരുപോലെയാണെന്നാണ് പറയുന്നത്. ഭാഗവതരായ ഭഗവത് ഭക്തരെ കുറിച്ചുള്ള സമ്പൂർണ്ണ ജ്ഞാനം ഗ്രന്ഥഭാഗവതത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ഭാഗവത ഗ്രന്ഥവും ഭാഗവതനും സദൃശ്യരാകുന്നു. അപ്പൊ ഒരുപോലെയാണ് ശ്രീമദ് ഭാഗവതവും, അതായത് വ്യക്തി ഭാഗവതവും ഗ്രന്ഥഭാഗവതവും രണ്ടും ഒരുപോലെയാണെന്നാണ് പറയുന്നത്. ആകയാൽ ഭക്തഭാഗവതനെ പ്രീതിപ്പെടുത്തുന്നതിലൂടെ ഗ്രന്ഥഭാഗവതത്തിന്റെ പ്രയോജനം ലഭിക്കുന്നു. ഭക്തഭാഗവത സേവനത്തിലൂടെയും ഗ്രന്ഥഭാഗവത സേവനത്തിലൂടെയും ഒരാൾ ഭക്തി മാർഗത്തിൽ ക്രമേണ പുരോഗതി പ്രാപിക്കുന്നത് എപ്രകാരം എന്ന് മനസ്സിലാക്കുന്നതിൽ മനുഷ്യബുദ്ധി പരാജയപ്പെടുന്നു. അപ്പോ ഈ ഗ്രന്ഥഭാഗവതത്തെയും ഭക്തഭാഗവതത്തെയും രണ്ടുപേരെയും നമുക്ക് ഒരുപോലെ സേവനം ചെയ്യാം. അപ്പോ നമ്മൾ ഈ ഭക്തിയിൽ പുരോഗമിക്കുന്നത് നമുക്ക് എന്താ പറയുന്നത്, മനുഷ്യബുദ്ധി പരാജയപ്പെടുന്നു. എങ്ങനെയാണ് നമ്മള് ഭക്തിയിൽ പുരോഗമിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നത് നമ്മുടെ സാധാരണ മനുഷ്യബുദ്ധിക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഈ വസ്തുതകളൊക്കെ പൂർവ്വജന്മത്തിൽ ദാസീപുത്രനായി ഭവിച്ച ശില നാരദ ദേവനാൽ വിശദീകരിക്കപ്പെട്ടവയാകുന്നു. അപ്പോ ഈ കാര്യങ്ങളൊക്കെ നാരദ ബ്രഹ്മർഷിയാണ് വിശദീകരിച്ചു തന്നിട്ടുള്ളത്. അത് വിശദീകരിച്ചിരിക്കുന്നത് സ്വന്തം ജീവിത അനുഭവങ്ങളിലൂടെയാണ് അല്ലെ. താൻ ഒരു ദാസീപുത്രനായിട്ട് ജനിച്ചു, എന്നിട്ട് ഭഗവാന്റെ ഭക്തരിൽ നിന്ന്, അതായത് വ്യക്തി ഭാഗവതനിൽ നിന്ന് ഗ്രന്ഥഭാഗവതത്തെ കുറിച്ച് ശ്രവിച്ചതോടുകൂടി നാരദ ബ്രഹ്മർഷി എന്ന ആ ഒരു ഭഗവാന്റെ ശുദ്ധ ഭക്തന്റെ തലത്തിലേക്ക് ഉയരാൻ നാരദ ബ്രഹ്മർഷിക്ക് സാധിച്ചിട്ടുണ്ട്. തഥാ രജസ്തമോ ഭാവാഃ കാമലോഭാദയശ്ചയേ ചേത ഏതൈരനാവിദ്ധം സ്ഥിതം സത്വേ പ്രസീദതി. പിൻവലിക്കാനോ മാറ്റാനോ സാധ്യമല്ലാത്ത പ്രേമയുക്ത സേവനം ഹൃദയത്തിൽ സ്ഥാപിതമായ ശേഷം രജോ തമോ ഗുണഫലങ്ങളായ ഭോഗേച്ഛ, കാമം, അഭിലാഷം എന്നിവ ഹൃദയത്തിൽ നിന്നും അപ്രത്യക്ഷമാകുന്നു. അനന്തരം സത്വഗുണത്തിൽ അധിഷ്ഠിതമാകുന്ന ഭക്തൻ പരിപൂർണ സന്തോഷവാനായി തീരുന്നു. അപ്പോ നേരത്തെ പറഞ്ഞ കാര്യം തന്നെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാൻ ഈ ശ്ലോകത്തില് നമ്മൾ ഇങ്ങനെ പിൻവലിക്കാനോ മാറ്റാനോ സാധ്യമല്ലാത്ത ഭഗവാന്റെ സേവനം അല്ലെ, പ്രേമയുക്ത ഭക്തി സേവനം നമ്മൾ ഹൃദയത്തിൽ സ്ഥിരമായി കഴിഞ്ഞാൽ, ദൃഢീകരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? നമ്മളെ രജോ തമോ ഗുണത്തിലുള്ള എല്ലാ ഫലങ്ങളും, അത് എന്തൊക്കെയാണ് ഈ രജോ തമോ ഗുണത്തിലുള്ള ഫലങ്ങൾ? ഇവിടെ പറയുന്നു ഭോഗേച്ഛ അല്ലെ, എല്ലാം എനിക്ക് ആസ്വദിക്കണം എന്നുള്ള ആഗ്രഹം, ഭോഗേച്ഛ, കാമം, അഭിലാഷം, ഇങ്ങനെയുള്ള എല്ലാ മാലിന്യങ്ങളും ഹൃദയത്തിൽ നിന്ന് ഇല്ലാതെയാകുന്നു.
അനന്തരം സത്വഗുണത്തിൽ അധിഷ്ഠിതമാകുന്ന ഭക്തൻ പരിപൂർണ സന്തോഷവാനായി തീരുന്നു. അപ്പോ നമ്മൾ എല്ലാ രജോ തമോ ഗുണത്തിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ഹൃദയത്തിൽ നിന്ന് പോയി നമ്മളെ സത്വഗുണത്തിൽ അധിഷ്ഠിതമാകുന്നു, പരിപൂർണ സന്തോഷവാനായി തീരുന്നു എന്നാണ് പറയുന്നത്. ഈ രജോ തമോ ഗുണങ്ങളെ പൂർണ്ണമായും വർജിക്കുന്നതിലൂടെ ഭക്തിയുടെ സേവന പ്രഭാവം സ്പഷ്ടമായി തീരുന്നു. തൽക്ഷണം ഭക്തൻ സത്വഗുണത്തിൽ സ്ഥാപിതനാകുകയും വാസുദേവ പദവിയിലേക്ക് അഥവാ ശുദ്ധ സത്വഗുണത്തിലേക്ക് ഉയരത്തക്ക വിധം അതിവേഗമായി പുരോഗതി പ്രാപ്തമാവുകയും ചെയ്യുന്നു. ഈ ശുദ്ധ സത്വാവസ്ഥയിൽ മാത്രമേ ഒരാൾക്ക് ശുദ്ധ ഭഗവത് പ്രേമം എന്ന മാർഗത്തിലൂടെ സദാ കൃഷ്ണനുമായി എല്ലാ വിധത്തിലും യോജിപ്പിലെത്താൻ സാധ്യമാവുകയുള്ളൂ. ഈ ശുദ്ധ സത്വാവസ്ഥയിൽ മാത്രമേ ഒരാൾക്ക് ശുദ്ധ ഭഗവത് പ്രേമം എന്ന മാർഗത്തിലൂടെ സദാ കൃഷ്ണനെ ദർശിക്കുവാൻ കഴിയുകയുള്ളൂ. അപ്പോ നമ്മൾ ഒരു വാസുദേവ തലത്തിലാണ് എത്തുന്നത് എന്നാണ് പറയുന്നത്. എന്ത് ചെയ്യുമ്പോ സദാ ഭഗവാനെ കുറിച്ച് ശ്രവിക്കണം അല്ലെ. ഭാഗവത ശ്രവണം വ്യക്തി ഭാഗവതനിൽ നിന്ന് കേൾക്കണം നമ്മള്. അങ്ങനെ ഭാഗവത ശ്രവണം നടത്തി സദാ ഭഗവാന് പ്രേമയുക്ത ഭക്തി സേവനം ഏർപ്പെടുത്തി കൊടുക്കുമ്പോ, അതായത് ചെയ്തു തുടങ്ങുമ്പോ നമ്മൾ എന്തിൽ നിന്ന് പുറത്തു കടക്കുന്നു? രജോ തമോ ഗുണങ്ങളിൽ നിന്ന് പുറത്തു കടന്ന് സത്വഗുണത്തിലേക്ക് വരുന്നു. ആ സത്വഗുണത്തിൽ നിന്ന് നമ്മൾ വിശുദ്ധ സത്വഗുണം അഥവാ വാസുദേവ അവസ്ഥയിലേക്ക് നമ്മൾ എത്തുന്നു. അത് പടിപടിയായിട്ടുള്ള ഉയർച്ചയാണ് പറയുന്നത്. അത്രയും ഉയരത്തക്ക വിധം അതിവേഗമായി നമ്മൾ ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് വേണം? നിത്യം ഭാഗവത സേവയ, അതിൽ നിന്ന് വ്യക്തി ഭാഗവതനിൽ നിന്ന് ഗ്രന്ഥ ഭാഗവതം ശ്രവിക്കണം, വായിക്കണം അല്ലെ, ഭക്തിയുടെ സേവനം ചെയ്യണം. അങ്ങനെയെങ്കിൽ നമ്മൾ ഈ ശുദ്ധ സത്വാവസ്ഥയിൽ എത്തുന്നു. ഈ ശുദ്ധ സത്വാവസ്ഥയിലാണ് ഭഗവാനെ ശുദ്ധ ഭഗവത് പ്രേമം എന്ന രീതിയിൽ നമുക്ക് ഭക്തിയുടെ സേവനം ചെയ്യാൻ സാധിക്കുന്നത്. ഇനി ഭക്തന്മാർക്ക് കിട്ടുന്ന ഗുണങ്ങൾ ഇവിടെ പറയുന്നു. ഭഗവാന്റെ സർവ്വ നല്ല ഗുണങ്ങളാലും സർവദാ യോഗ്യനാകുന്നു ഒരു ഭക്തൻ. പരിമാണത്തിൽ അത്തരം യോഗ്യതകൾ വ്യത്യാസപ്പെട്ടിരിക്കാം, എന്നാൽ ഗുണപരമായി ഭഗവാനും ഭഗവത് ഭക്തനും ഏകരും അഭിന്നരുമാണ്. അപ്പോ അങ്ങനെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുമ്പോൾ ഭഗവാന് തുല്യം ഗുണമുള്ള ആളുകളായി മാറുന്നു ആര്? ഭഗവാന്റെ ഭക്തന്മാര്. ഏവം പ്രസന്ന മനസോ ഭഗവത് ഭക്തി യോഗതഃ ഭഗവത് തത്വ വിജ്ഞാനം പ്രസംഗസ്യ ജായതേ. അപ്രകാരം ശുദ്ധ സത്വഗുണത്തിൽ സ്ഥാപിതമാകിയാൽ ഭഗവത് ഭക്തിയുടെ സേവന സമ്പർക്കത്തിലൂടെ ഉത്തേജിതനായ മനസ്സോട് കൂടിയ ഒരാൾ സമസ്ത ഭൗതിക സംസർഗത്തിൽ നിന്നും സ്വതന്ത്രമായി മോക്ഷാവസ്ഥയിൽ പരമ ദിവ്യോത്തമ പുരുഷനെ സംബന്ധിച്ച ഉത്തമ ശാസ്ത്രീയ ജ്ഞാനം നേടുന്നു. അങ്ങനെ നമ്മൾ ശുദ്ധ സത്വ അവസ്ഥയിൽ എത്തിക്കഴിയുമ്പോൾ, അതായത് ആദ്യം ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാ, വ്യക്തി ഭാഗവതനിൽ നിന്ന് ഭാഗവതം നിരന്തരം അല്ലെ നിത്യം ശ്രവിക്കുക. നിത്യം ശ്രവിക്കുമ്പോൾ വരുന്ന മാറ്റമാണ് നമ്മള് ഈ രജസ്തമോ ഗുണങ്ങളൊക്കെ നമ്മുടെ ഉള്ളിൽ നിന്ന് പോയി നമ്മുടെ ഹൃദയത്തിലെ മാലിന്യങ്ങളൊക്കെ നീങ്ങി നമ്മൾ ശുദ്ധ സത്വ അവസ്ഥയില് വാസുദേവ അവസ്ഥയിലേക്ക് എത്തുന്നു. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ ശുദ്ധ സത്വ ഗുണത്തിൽ സ്ഥാപിതനാകയാൽ ഭഗവത് ഭക്തിയുടെ സേവന സമ്പർക്കത്തിലൂടെ ഉത്തേജിതനായ മനസ്സോടുകൂടിയ ഒരാൾ സമസ്ത ഭൗതിക സംസർഗത്തിൽ നിന്നും സ്വതന്ത്രമായി എല്ലാ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും മുക്തനായിട്ട് മോക്ഷാവസ്ഥയിൽ പരമദിവ്യോത്തമ പുരുഷനെ സംബന്ധിച്ച ഉത്തമ ശാസ്ത്രീയ ജ്ഞാനം നേടുന്നു. അപ്പൊ മോക്ഷാവസ്ഥ എത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാനെ കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നു. സൂര്യൻ സന്നിഹിതനായാൽ പിന്നെ അന്ധകാരത്തിന് നിലനിൽപ്പില്ല. അപ്രകാരം കടും അന്ധകാരമാകുന്ന ആത്മതയിൽ ഒളിഞ്ഞിരിക്കുന്ന ആപേക്ഷിക സത്യങ്ങൾ ഏവരുടെയും ഹൃദയത്തിൽ പരമാത്മാവായി നിവസിക്കുന്ന കൃഷ്ണകൃപയാൽ സ്പഷ്ടമാക്കപ്പെടുന്നു. അപ്പൊ ഭഗവാനെ നമ്മൾ ആരാധിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? എല്ലാ അജ്ഞാനവും നമ്മുടെ ഹൃദയത്തിലുള്ള അജ്ഞാനം ഒക്കെ ഇല്ലാതെയായി യഥാർത്ഥത്തിലുള്ള ജ്ഞാനം നമുക്ക് ലഭിക്കുകയാണ് ചെയ്യുന്നത്. ലൈക്ക് ഭഗവത്ഗീതയിലും പറയുന്നുണ്ടല്ലോ, ഓർക്കുന്നുണ്ടോ ആരെങ്കിലും ആ ശ്ലോകം? തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധി യോഗം അതാണ് ജ്ഞാനദീപേന തേഷാം സതതയുക്താന തേഷാമേവാനുകമ്പാർത്ഥം അഹം അജ്ഞാനജം തമഹ നാശയാമി ആത്മഭാവസ്തു ജ്ഞാനദീപേന ഭാസ്വത. അതാണ് ആ ശ്ലോകമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഭഗവാനാണ് അത് ചെയ്യുന്നത് അല്ലെ. ഭഗവാൻ നമ്മുടെ ഉള്ളില് പ്രകാശം തരികയാണ്, ജ്ഞാനം പകർന്നു തരികയാണ് ചെയ്യുന്നത്. ആ ജ്ഞാനം പകർന്നു തരുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള അജ്ഞാനമാകുന്ന ഇരുട്ടൊക്കെ ഇല്ലാതെയായി മാറുന്നു.
അങ്ങനെ നമുക്ക് ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ദൃഢീകരിക്കാൻ സാധിക്കുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृत्ति की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे, हरि हरि बोल, हरे कृष्ण. हरे कृष्ण माताजी, प्रणाम माताजी। प्रणाम, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.